അശോക ഏട്ടനും അല്ലെങ്കിൽ അച്യുതാനന്ദൻ ഉണ്ണീഷൻ ഏട്ടനും എന്ന രീതിയിൽ രണ്ട് പേരെ വെച്ചിട്ടുള്ള വർക്കുകളായിരുന്നു ഉണ്ടായിരുന്നു ആ ഒരു പ്ലാനിങ്. അപ്പൊ അത് നമുക്ക് തന്നെ നമ്മൾ എടുക്കുന്നത് സിനിമയാണോ അല്ലേ എന്ന് നമുക്ക് തന്നെ ഉറപ്പില്ലാത്ത സമയത്താണ് നമ്മൾ തുടങ്ങുന്നത് വരുമൊക്കെ. അപ്പൊ അതൊരു ഫെസ്റ്റിവൽസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു ധൈര്യം കിട്ടി തുടങ്ങും, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമുക്ക് നിൽക്കാം, നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാമെന്ന് ഉറപ്പ് വരുന്നത് വരൂ എന്നത് ഫെസ്റ്റിവലിലെത്തുന്നതോട് കൂടിയിട്ടാണ്. പക്ഷെ അപ്പം സാമ്പത്തികമായിട്ട് നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും സാധ്യമല്ല. അപ്പോൾ ആ രീതി തന്നെ പിന്തുടരേണ്ടി വരും, അത് ഹാൻഡി ക്യാമറ വെച്ചിട്ട് തന്നെ പോകണം. നമ്മൾ പ്ലാനിങ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നു. അപ്പം നമ്മൾ അവിടെ ഇത് നമ്മളിതൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് വെറുതെ സിനിമ തിയേറ്ററിൽ പോയിരുന്ന് കണ്ട് മനസ്സിലാക്കിയ അറിവുകൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കുറേ സംഭവങ്ങൾ ചെയ്ത് തന്നെ ശരിയാവേണ്ടതുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ ഇപ്പോൾ പൂനെയാണെന്ന് വെച്ചാലും അതുപോലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ പോയി താമസിച്ച് പഠിച്ച് അത് പുറത്തിറങ്ങിയാൽ പിന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ആരുടെങ്കിലും ഒപ്പം ഒക്കെ അസിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ ഡിപ്ലോമ ഫിലിം കൊണ്ട് വരും. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ നമ്മളും ആ രീതിയിൽ നമ്മൾ, പക്ഷേ നമ്മൾ ഈ ഹാൻഡി ക്യാമറ വെച്ചിട്ട് നമ്മൾ സിനിമ എടുത്ത് പഠിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 4 തട്ടുപുറത്തപ്പം വരെയുള്ള സിനിമയ്ക്ക് നമുക്ക് ടോട്ടൽ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വർഷം സമയവും, തട്ടുമ്പുറത്തപ്പന് 60,000, 2 ന് 20,000 രൂപ, 19-20 രൂപ അതിനടുത്ത്, പ്ലാനിങ്ങിന് 8,000 രൂപയും, വരുവിന് 5,000 രൂപയും, പിന്നെ നമ്മുടെ എഫർട്ടും 6 വർഷവും. അപ്പം ഇനി ഈ 4 സിനിമകളിലൂടെ നമ്മൾ പടിപടിയായിട്ട് ആർജിച്ചെടുക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അപ്പോൾ വരുവിൽ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചെറിയ വേരിയേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. വരുവിൽ നിന്ന് പ്ലാനിങ്ങിലേക്ക് വരുമ്പോൾ, പ്ലാനിങ്ങിൽ നിന്ന് 2-ലേക്ക് വരുമ്പോൾ, കണ്ടന്റിലല്ല അതിൻ്റെ മേക്കിംഗ് സൈഡ്, 2-ൽ നിന്ന് തട്ടുമ്പുറത്തപ്പനിലേക്ക് വരുമ്പോൾ, ഇനി തട്ടുമ്പുറത്തപ്പനിൽ ക്രൈമിലേക്കും അവിടെ നിന്ന് അടുത്തപ്പുറത്തേക്കും വരുമ്പോൾ നമ്മൾ ആ മീഡിയം നമ്മുടെ കയ്യിൽ വരുന്നതിൻ്റെ ഒരു ഗ്രാജുവലായിട്ടൊരു വളർച്ച ഫീൽ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിനി പോയിട്ട് വരു ശരിയാക്കാൻ നിൽക്കേണ്ടതില്ല, നമ്മളിനി വെച്ച് അടുത്ത് ചെയ്യാൻ പോകുന്ന വർക്ക് ആ ഈ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചും കൊണ്ട് ചെയ്യുക എന്നുള്ളത്. വരു നമ്മൾ കംപ്ലീറ്റ് അതിൻ്റെ ഔട്ട്ഡോർ ആയിരുന്നു, തുടർച്ചയായിട്ടുള്ളൊരു സംഭവമായിരുന്നു, ഇത്ര മണിക്കൂറിനുള്ളിൽ നടക്കുന്ന ഒരു സാധനം എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് പകൽ, അതായത് 99% പകൽ വരുന്ന ഒരൊറ്റ ഷോട്ടാണ് അതിൽ ഒരു നൈറ്റ് ഫീൽ ചെയ്യുന്നതുള്ളൂ. നൈറ്റ് എന്നല്ല, ഒരു ഈവനിങ് നൈറ്റ്, ലൈറ്റ് കുറവുള്ള ടൈം. പ്ലാനിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ കട്ട് ചെയ്തിട്ട് നമ്മളതോടൊപ്പം പഠിക്കും കൂടിയാണ്. അപ്പം ഔട്ട്ഡോർ വിട്ടും കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഇൻഡോറിലുള്ള ഒരു സംഭവം സെറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, പഠനം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇൻഡോറിൽ വരുമ്പോൾ ഇവരുടെ ലൈറ്റിങ്ങും പിന്നെ ഇൻഡോർ ഒരു അടച്ചിട്ട മുറിക്കുള്ളിൽ ഉള്ള ഒരു സംഭവം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രേക്ഷകനെ 1.5 മണിക്കൂർ ബോറടിപ്പിക്കാതെ അവിടെ പിടിച്ചിരുത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ പ്ലാനിങ് നമ്മൾ അതിലൂടെ പഠിച്ചെടുക്കുന്നത് ആ ഇൻഡോറിലെ ആ ടൈറ്റ് കൊണ്ടുവരലും ആ ലൈറ്റിങ്ങും, അത് മുഷിപ്പില്ലാതെ ആളുകൾക്ക് കണ്ടിരിക്കാവുന്ന ഒരു മൂവി അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ മേക്ക് ചെയ്തെടുക്കാം എന്നുള്ളത് കൂടിയാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത് പ്ലാനിങ്ങിൽ. അതേസമയം പ്ലാനിങ് 2 ദിവസത്തെ ഒരു ഇതായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒന്ന് പ്ലാനിങ് സെക്ഷൻ കഴിഞ്ഞിട്ട് 1 ദിവസം കഴിഞ്ഞിട്ടാണ് മോഷണ ദിവസം വരുന്നത്, അത് വേറൊരു സ്ഥലത്തുമാണ്. അപ്പം അതിൽ അത് കഴിഞ്ഞു വെച്ചാൽ 2-ലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട്, അതായത് നമ്മൾ ഷോർട്ട് ഫിലിം മേക്ക് ചെയ്ത് വരുന്നു, നമ്മളിതിലൂടെ നമ്മളെന്താണ് പഠിക്കുന്നത്. അപ്പോൾ അപ്പോൾ സിനിമ ആണ് നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ സിനിമയാണ് നമ്മുടെ ഇഷ്ടം, അതായത് ഒരു ഫുൾ ലെങ്ത് മൂവി ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവുക, അതോടൊപ്പം നമ്മൾ പഠിക്കുകയാണെന്ന് പ്രേക്ഷകൻ അറിയാതിരിക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ പഠന മാധ്യമമായിട്ട് ഞാൻ കാണുന്നുണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകന് അതൊന്നും തോന്നാൻ പാടില്ല, അവിടെ കണ്ടന്റ് ഷാർപ്പായിരിക്കണം. നമ്മൾ പറയുന്നതിൽ കൃത്യമായ നമുക്കൊരു വിഷൻ ഉണ്ടായിരിക്കുക, അതിലൊരു പൊളിറ്റിക്സ് ഉണ്ടായിരിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യം. അപ്പോൾ 2-ലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ക്രിയേറ്റർ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പഠിക്കാൻ നോക്കിയത് അതിലെ ആ ഫൈറ്റാണ്. സിനിമയിൽ വരുമ്പോൾ 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് വന്നു പോകുന്ന ഒരു ഫൈറ്റ് നമ്മൾ ഷൂട്ട് ചെയ്തെടുക്കുന്നത് 4 ദിവസം കൊണ്ടാണ് ആ ഫൈറ്റ് നമ്മൾ ഷൂട്ട് ചെയ്തെടുക്കുന്നത്. 1 ദിവസം നമ്മൾ 2 മണിക്കൂർ ഷൂട്ട് വെച്ചുകൊണ്ട് ആ ലൈറ്റ് വേരിയേഷൻ കണ്ടിന്യൂറ്റി ജർക്കില്ലാത്ത കിട്ടും വേണം. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ ഷൂട്ട്, ആ എടുത്തതിൻ്റെ ബാക്കി പിറ്റത്തെ ദിവസം ആ ടൈം കഴിച്ച് ബാക്കിയുള്ള ടൈമിലെ അടുത്ത ഭാഗം, അങ്ങനെ 4 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തെടുത്ത ആ ഫൈറ്റ്
തിയേറ്ററിൽ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നാല് ദിവസം കൊണ്ട് എടുത്തല്ല ആ സമയത്ത് അപ്പം നടന്ന പോലെ ഫീൽ ചെയ്യുന്ന തരത്തിൽ അത് എഡിറ്റ് ചെയ്ത് ചേർക്കുക എന്നുള്ളതും അത് ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ളതും ഞാൻ തന്നെയാണ് അതിൻ്റെ ഹാൻഡി ക്യാമറ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അതാണ് നമ്മളതിൽ പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടാളെ വെച്ചുള്ള മൂന്ന് സിനിമകളിലൂടെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഓരോ സിനിമ വഴിയും തോറും നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. നാലാമത്തെ ഇപ്പോൾ തട്ടുംപുറത്തപ്പൻ വരുമ്പോൾ നമ്മൾ അതിൽ വിചാരിക്കുന്നത് ഒരു ഇതിപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ഒരു ഫുൾ ലെങ്ത് മൂവിയുടെ എലമെൻറ്റുകളെല്ലാം എല്ലാ തരത്തിലുള്ള സാധനങ്ങളും നമ്മളതിൽ ഉണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, രാത്രിയുണ്ട്, പകലുണ്ട്, ദിവസങ്ങൾ പോകുന്നുണ്ട് എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും കൊണ്ടുവരിക. അതോടൊപ്പം ഇത് എൻ്റെ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വരുമ്പോൾ ഈ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകളിൽ ഈ ഒരു സാധ്യത കൂടി നമ്മൾ നോക്കിയിട്ടാണ് ആ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുക. അതോടൊപ്പം അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാനുള്ള ഒരു മീഡിയത്തിലൂടെ നമുക്ക് പറയാനുള്ള കാര്യം വരികയും വേണം. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി ഘടകങ്ങളെ മുൻനിർത്തിയിട്ടാണ് തട്ടുംപുറത്തപ്പൻ 2010 വരുന്നത്. 2010 വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 19. അപ്പോൾ ആ സമയത്ത് ഇത്ര ഉഗ്രതയിലൊന്നും ആയിരുന്നില്ല വിശ്വാസം എന്നുള്ള ഘടകത്തിനെ അഡ്രസ്സ് ചെയ്തിരുന്നു സൊസൈറ്റി. പക്ഷേ എന്നാലും അതിൻ്റെ നേരിയ ലാഞ്ചനകൾ നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ടായിരുന്നു. അത് പണ്ടുകൊണ്ട് നമ്മളത് സമ്മതിച്ചിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അത് കുറേ കൂടി വെളിച്ചത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ വേണം തട്ടുംപുറത്തപ്പനെ നമ്മൾ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ഇത് എൻ്റെ പോർഷനാണ്. ഇനി കാഴ്ചക്കാർ എന്നുള്ള രീതിയിൽ നിങ്ങളത് എങ്ങനെ കണ്ടു, നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പറയാം. ഇത് ക്യാമറ PD-170 ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ക്യാമറാമാൻ അന്ന് ഷമീർ എന്ന് പറഞ്ഞ കൃത്താരയുള്ള ആള് തന്നെയാണ്. പിന്നെ അച്യുതാനന്ദൻ ഈ കഥ അച്യുതാനന്ദനാണ് മനസ്സിലായത്. പ്ലാനിങ്ങിലും രണ്ടിലൊക്കെ ഉള്ള ആള് തന്നെയാണ് ഈ മന്ദബുദ്ധിയുടെ അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ അച്യുതാനന്ദൻ ഇത് ചെയ്താൽ ശരിയാവും എന്നുള്ളൊരു ഇത് എനിക്കുണ്ടായിരുന്നില്ല സ്റ്റാർട്ടിങ്ങിൽ. അപ്പൊ നമ്മൾ വേറെ ആളുകളെ അന്വേഷിച്ച് നടക്കുന്ന സമയമാണ്. അപ്പൊ ആനന്ദനെ ഈ കഥ അറിയാം. ആനന്ദന് കഥ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെ സമയത്തൊക്കെ ഈ കഥയുണ്ട്. രണ്ടെടുക്കുന്ന സമയത്തൊക്കെ ഈ കഥ നമ്മുടെ കയ്യിൽ നമ്മൾ ഡിസ്കഷനിൽ വരുന്നതാണ്. പക്ഷേ ഇതിനുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് രണ്ടിൻ്റെ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇറങ്ങാതെ നമ്മൾ രണ്ട് ഷൂട്ട് ചെയ്യേണ്ടിവരും. അപ്പോൾ ആനന്ദനത് ചെയ്താൽ ശരിയാണ്ടാവില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ വേറെ ആളുകളെ തിരഞ്ഞ് നടക്കുകയാണ്. ആനന്ദനാണെങ്കിൽ ആനന്ദന് ചെയ്യണം ആഗ്രഹമുണ്ട്. അപ്പോൾ ആനന്ദൻ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞു നമ്മളെല്ലാം പാക്കഡാണ് ഷൂട്ട് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ ആനന്ദനോട് പറഞ്ഞു അതായത് ഇത് താൻ ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് കൃത്യമായിട്ട് ഉറപ്പില്ല. കാരണം എൻ്റെ മനസ്സിലുള്ള ഒരു ക്യാരക്ടറിൻ്റെ സ്റ്റൈലുകളും സാധനങ്ങളൊന്നും അതുവരെയുള്ള ആനന്ദനിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അയാൾ നമുക്ക് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ടെസ്റ്റ് ഷൂട്ട് വയ്ക്കാം ഒരു ദിവസം. അത് ഓക്കെ ആണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് അത് തീർക്കാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിർത്തിവെച്ച് ആക്ടർക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഷൂട്ട് ചെയ്യുന്നത് സ്വാമിയുടെ സീക്വൻസാണ്. മലയുടെ ഭാഗത്ത് സ്വാമി വരുന്ന സീനാണ് നമ്മൾ ഫസ്റ്റ് ഷൂട്ട് ചെയ്തത്. അതിൽ ആനന്ദൻ്റെ ഈ പെർഫോമൻസ് നോക്കിയിട്ട് വേണമെങ്കിൽ ആനന്ദൻ അത് ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾ ആനന്ദത്തോടു കൂടി ഷൂട്ടിംഗ് നിർത്തിയിരുന്നു. ഒരൊറ്റ ഷോട്ടാണ് ആ വീടിൻ്റെ പുറത്തുള്ളതും നമ്മൾ പോകുന്നു. പിന്നൊന്ന് മറ്റൊ എന്താ പറയുക ആ കട പെട്ടിക്കടയുടെ ഷോട്ടാണ് ആ വീടിൻ്റെ പുറത്തുള്ളു. പിന്നെ മറ്റാൾ ഓടിപ്പോകുന്നത് ഈ മന്ദബുദ്ധിയായിട്ടുള്ള ഈ ക്യാരക്ടർ പുറത്ത് കാണിക്കുന്നത് ഈ കുന്നിൻ്റെ മീത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സീക്വൻസ് മാത്രം നമ്മൾ എടുത്തിട്ട് അത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അന്ന് നമ്മൾ ഒരു രാവിലെ ഒരു ഉച്ചവരുടെ ടൈമിൻ്റെ ഇടയിലാണ് നമ്മളത് ഷൂട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആനന്ദൻ അത് വളരെ ഗംഭീരമായിട്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ആ കഥാപാത്രമായിട്ടാണ് മാറി വരികയാണുണ്ടായത്. പിന്നെ പിന്നീടുള്ള തുടർന്നുള്ള 4-5 ദിവസം കൊണ്ട് നമ്മൾ ബാക്കി ഷോട്ട്സ് എല്ലാം എടുത്തു തീർക്കുകയായിരുന്നു. അതിലുള്ള രണ്ടാളുകളെ ഒഴികെ അതായത് ഇപ്പോൾ അതായത് അമ്മ, പെങ്ങള്, ആ കുട്ടി, ആ മൂന്നാളെ ഒഴികെ ബാക്കി എല്ലാ ആളുകളെയും വ്യക്തിപരമായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് അറിയുന്നവരാണ്. അപ്പം ഈ കഥാപാത്രങ്ങൾ ആറുംകൂട്ടുകര
കലാപാഠശാലയുടെ ഭാഗമായിട്ടുള്ള നാടകങ്ങളിലും ഇതിലൊക്കെ പെർഫോം ചെയ്തിട്ട് അവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ചെറിയ ഷോർട്ട് ഫിലിംസ്, ഷോർട്ട് ഫിലിംസ് പറഞ്ഞാൽ ഈ ടെലിഫിലിം പോലെ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചെറിയ ചെറിയ എപ്പിസോഡുകളിൽ ചിലതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവർ. അപ്പം അത് അരുൺലാൽ എന്ന് പറയുന്ന വേറൊരു നാടക സുഹൃത്തുണ്ട്. അപ്പോൾ അവൻ്റെ ഉറപ്പിൽ അവർ ചെയ്യുമെന്ന് അവൻ പറയുന്ന ഉറപ്പിനെ നമ്മൾ കണിച്ചുകൊണ്ടാണ് ആ മൂന്നാളുകളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. പിന്നെ നാടകത്തിലെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് ബാക്കി എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറയ്ക്ക് അനുസരിച്ച് നമുക്കത് അവരെ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നമ്മുടെ ഒരു വിശ്വാസം കൂടിയാണ്. അപ്പം അതിൽ തട്ടിൻ്റെ മീതെയുള്ള ആൾ സന്തോഷം എന്ന് പറയും. സന്തോഷം ഞാൻ ക്ലാസ്മേറ്റ്സാണ്. ആദ്യമായിട്ടൊരു സ്റ്റേജിലൊരു നാടകം അല്ലെങ്കിൽ നാടകം പോലത്തെ ഒരു സംഭവം ചെയ്തിട്ടുള്ളത് ഞാനും അവനൊക്കെ കൂടിയിട്ടായിരുന്നു പ്രീ ഡിഗ്രി ആ കാലത്ത്. അപ്പോൾ അവന് കഴിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവൻ ഈ തട്ടുമ്പുറത്തപ്പം വരെയുള്ള ഒരു പീരീഡിൽ ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല. അവൻ ബിസിനസ്സായിട്ട് എറണാകുളം, ഞാൻ ഈ അരച്ചിലും നടത്തും. അവൻ വരുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഞാൻ വരുമ്പോൾ അവനാണ്. പക്ഷെ അവനിത് അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഒരു സിനിമ പ്രൊഡ്യൂസർ എന്നുള്ള പേര് വേണം, അവൻ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവൻ രംഗത്ത് വരുന്നത്. അവൻ സിനിമകൾ കണ്ടത്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള നമ്മൾ വേറൊരു രീതിയിലാണ് പോകുന്നത്. ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കാശ് കുറെ വാങ്ങിച്ചു വെച്ച് അത് വെള്ളത്തിലാക്കലല്ല ഇല്ല. കാരണം ഈ പൈസ തിരിച്ചു തരാം, ഒരുറപ്പും എനിക്ക് തരാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ ഫ്രീ ആയിട്ടും അല്ലാതെ കളിച്ച് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീ കാശറക്കൊന്നും വേണ്ട, ആക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതവന് അത്ര വിശ്വാസമില്ല, ആക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ്. പക്ഷെ എനിക്ക് അയാൾ വന്നാൽ ശരിയാവുമെന്നൊരു തോന്നലെനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ഷോർട്ട് രണ്ട് ഷോർട്ട് വരെയാണ് അവനൊരു ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. എന്നിട്ട് പിന്നെ ബാക്കിയെല്ലാം ക്ലിയർ ആയി. പിന്നെ ആദ്യം എടുത്ത രണ്ട് ഷോർട്ട് നമ്മൾ രണ്ടാമത് ലാസ്റ്റ് ടൈമിൽ ഒന്നുകൂടി എടുത്തു. ആ രീതിയിലാണ് ആ തട്ടുമ്പുറത്തപ്പം വരുന്നത്. പിന്നെ വാപ്പുക്കാന്ന് വെച്ചാൽ നാടക നടനാണ് ആ സാമിയായിട്ട് വരുന്ന ആൾ. നാടകങ്ങളിലൊക്കെ ഒരുപാട് നാടകങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടൊക്കെ സിനിമയായിട്ട് മൂപ്പർക്ക് അങ്ങനെ ഭീകരമായിട്ട് അതിൽ ഒത്തുപോകാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ ഈ സിനിമയായിട്ടല്ല, പൊതുവെ സിനിമ ക്യാമറ എന്നൊക്കെ പറഞ്ഞ സ്റ്റേജിൽ നിന്ന് വ്യത്യാസമായിട്ട് വേറൊരു സംഭവം ആവശ്യമുണ്ടാകും. അതായിട്ട് മൂപ്പർക്ക് 100% എഴുകി ചേരാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മുടെ സിനിമയ്ക്ക് ആ ഇതിനാവശ്യമായ സാധനം അയാളിലുണ്ട് എന്ന് അയാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് നമുക്കുള്ള ഉറപ്പാണ് തട്ടുമ്പുറത്തപ്പനിൽ അദ്ദേഹത്തിന് ഇൻവൈറ്റ് ചെയ്യും. അതുപോലെ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും അതിലെ പാട്ട് അതിലൊരു പാട്ട് ഭക്തിഗാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ പ്രിവ്യൂ നടത്തുന്നത് നമ്മൾ ഫെസ്റ്റിവൽസിന് വേണ്ടിയിട്ടൊന്നല്ല ഉണ്ടാക്കിയത്, നമുക്ക് അതുവരെ ഫണ്ട് തന്ന ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട സിനിമയാണ്. അവരൊക്കെ പൈസ തരുന്നു, കുറേ ആളുകൾ പൈസ തരുന്നു. ആ പൈസ തരുന്നവർക്കൊക്കെ നമ്മൾ ഈ സിനിമ എടുത്തിട്ട് ഡി വി ഡി അവർക്ക് കൊടുക്കും, അവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കാണിക്കാൻ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം, ആളുകൾക്ക് കൊടുക്കാമെന്നായിരുന്നു അന്നത്തെ കൺസെപ്റ്റ്. അപ്പോൾ ഇത് 50 മിനിറ്റുള്ള ഈ സിനിമ നമ്മൾ ഫസ്റ്റ് പ്രിവ്യൂ നടത്തുന്നത് കൂറ്റനാട് വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ വെച്ചത്. അപ്പോൾ ആ പ്രിവ്യൂ നടത്തുമ്പോൾ നമ്മൾ വിചാരിച്ച് തട്ടുമ്പുറത്തപ്പൻ്റെ കൂടെ ഒരു ഭക്തിഗാന കാസറ്റ് കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന് വേണ്ടി 4 പാട്ടുകൾ എഴുതി. അപ്പോൾ ഭക്തിഗാന സി ഡി അതും കൂടി ഇതിൻ്റെ കൂടെ വിൽപ്പന. പിന്നെ പ്രിവ്യൂ നടത്തുന്നിടത്ത് ഒരു ഭണ്ഡാരപ്പെട്ടി ആളുകൾക്ക് ദക്ഷിണയിടാൻ, അങ്ങനെയുള്ള ഒരു ഇതൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമുക്ക് ഈ സിനിമ പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ഏതാണ്ട് തീർന്നു. അപ്പോൾ പിന്നെ കാസറ്റ് ഇറക്കൽ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഒരു പാട്ട് മാത്രം സെറ്റ് ചെയ്തു, അത് ഈ പടത്തിന് ആവശ്യമാണ്. ആ പാട്ട് എഴുതിയിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള സൂര്യസാനു, ശങ്കരൻ സൂര്യസാനു എന്ന് പറയുന്ന ആളാണ്, കവിയാണ്. അയാൾ കുറേ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. അയാൾ അവിടുത്തെ ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. പക്ഷേ അയാൾ ഒരു ഭീകര പൊളിറ്റിക്സ് കയ്യിലുള്ള ഒരാളാണ്. കാരണം അയാൾ ഏറ്റവും അവസാനം പൂജാരി ആയതാണ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അയാൾ CITയിലായിരുന്നു. അതാണ് സൂര്യസാനുവിൻ്റെ ഭീകരസാനല്ലേ. അത് മാത്രമല്ല പല തരം കച്ചവടങ്ങളൊക്കെ അയാൾ ഈ പുതപ്പുകളൊക്കെ അയാൾ നടന്നു വിൽക്കാൻ പോയിട്ടുണ്ട്. അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് അങ്ങനെ ലാസ്റ്റ് പേര് എല്ലാവരും കൂടി പിടിച്ച് ഇയാളെ കെട്ടിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ മൂപ്പര് ഉപജീവനാർത്ഥം മൂപ്പര് അവിടെ ചെന്നിരിക്കണം. പക്ഷെ എന്നാലും ഇവിടെ ആ പൊളിറ്റിക്സ് വിടില്ല, അത് മൂപ്പര് FB പോസ്റ്റ് ആണെന്ന് വെച്ചാൽ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ പുള്ളിയോട് ഞാൻ പറഞ്ഞെന്ന് വെച്ചാല് തട്ടുമ്പുറത്തപ്പനെ പ്രകീർത്തിച്ചുകൊണ്ട് എനിക്കൊരു 5 കവിത വേണമെന്നാണ്. അപ്പൊ തട്ടുമ്പുറത്തപ്പൻ ആരാണെന്ന് മൂപ്പര് ചെയ്തു. അപ്പൊ നമ്മൾ തട്ടുമ്പുറത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ ദൈവമാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ അപ്പനെ പ്രകീർത്തിച്ചുകൊണ്ട് നിങ്ങൾ കവിത എഴുതുന്നില്ല, അല്ലെങ്കിൽ അയ്യപ്പനെ കണക്കാക്കിയിട്ട് എഴുതുന്നില്ല, തട്ടുമ്പുറത്തപ്പനെ വെച്ചിട്ടും എഴുതുകയുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ തട്ടുമ്പുറത്തൊക്കെ വെച്ച് മൂപ്പരോട് നാലഞ്ച് പാട്ട് എഴുതി. നല്ല കെട്ടിലും പാട്ടുകളാണ്. അതിലത്തെ ഒരെണ്ണമാണ് നമ്മൾ ഇത് സുദീപ് പാൽനാടാണ് ഇത് മ്യൂസിക് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രസങ്ങൾ. ഇതിനകത്ത് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പം ഈ സന്തോഷ് ഫോൺ ചെയ്യുമ്പോൾ അതായത് ആ പാർട്ടി എന്നേ പറയുന്നുള്ളൂ, പക്ഷെ കേരളത്തെ സംബന്ധിച്ച് പാർട്ടി എന്ന് പറഞ്ഞാൽ സി പി എം ആണ്. അതെ അതെ, സെക്രട്ടറി എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ അച്ഛനാനന്ദന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ അച്ഛൻ പാർട്ടിക്കാരനൊക്കെ ആയിരുന്നു എന്നുള്ള ഒരു സംഗതിയുണ്ട്. അപ്പം ശരിക്കും പാർട്ടിയുടെ ഒരു അപജയം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 10-40 വർഷത്തെ സി പി എമ്മിന്റെ സി പി എം അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു അപജയം ഇതിനകത്ത് ബോധപൂർവം ഉണ്ടെന്നാണോ അതോ അല്ല അപജയം എന്ന രീതിയിലല്ല ഞാൻ കാണുന്നത്. ചില തീരുമാനങ്ങൾ, ഇപ്പൊ പാർട്ടിയുടെ ഒരു തീരുമാനങ്ങൾ എന്ന് പറഞ്ഞ 2010 മുൻപ് ഒരു പാർട്ടി ഇതിൽ തീരുമാനമെടുക്കുന്നത് നമ്മൾ അമ്പലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതില്ല, അമ്പലങ്ങളിലൊക്കെ നമ്മൾ കയറി അവിടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും അതിൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് അവരൊക്കെ അമ്പലങ്ങളിൽ ഉണ്ടല്ലോ, അത് അവർക്ക് മാത്രമായിട്ട് കൊടുക്കാതെ നമ്മുടെ ആളുകളും അവിടെ ചെന്ന് ഈക്വലായിട്ട് നിൽക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ ഒരു ലേശം ഒരു അങ്ങനത്തെ ഒരു നയത്തിലേക്ക് വരികയുണ്ട്. അപ്പൊ അത് 100% ശരിയായിട്ടുള്ളൊരു വഴിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഞാൻ അത് ബോധപൂർവം തന്നെയാണ് നമ്മൾ അതിൽ വെക്കുന്നത്. ഇതിലത്തെ സ്ഥാനത്തിൽ വരുമ്പോൾ ആ ഒരു ഘടകം ഒരു ദൈവം ഉണ്ടാവാൻ കാരണമാകുന്നു എന്നുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ അല്ലെങ്കിൽ ഇയാൾ അതൊരു ദൈവം ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു അയാളുടെ ഒരു പ്രസൻസ് അയാളുടെ ഒരു ഇടപെടൽ. അത് തീർച്ചയായിട്ടും ദോഷകരമായിട്ട് തന്നെ വരിക. അത് നമ്മൾ അതിൽ പരാമർശിച്ചെന്ന് പറഞ്ഞു. ആളുകൾ അത്ര ഷാർപ്പായിട്ട് അത് വായിച്ചൊന്നുമില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കേരള തിരുവനന്തപുരത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് തട്ടുമ്പുറത്ത്. അത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഉണ്ടാകുമായിരുന്നു. വേണമെങ്കിൽ അത് പാർട്ടിയുടെ ഒരു വിശാലതയായിട്ടും കാണാം. അവര് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പക്ഷെ അത് അങ്ങനെ തന്നെ വായിച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആകാശവാണിയിലുള്ള നമ്മുടെ ടി പേര് കിട്ടുന്നില്ല, തൃശ്ശൂർ. അപ്പൊ മൂപ്പര് പറഞ്ഞെന്ന് വെച്ചാല് ഇതെങ്ങനെ സംസ്ഥാനം വെള്ളത്തിലും കാണിക്കും, ഇത് പാർട്ടിക്ക് എതിരാണെന്ന് പറഞ്ഞു മൂപ്പര് കുറെ സംസാരിച്ചു. പക്ഷെ നമ്മള് ബോധപൂർവം എന്താ പറയാ എതിർക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. ആ ഒരു സംഭവത്തിൽ നമ്മുടെ നിലപാട് നമ്മൾ പറയുന്നു, അത് ശരിയായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോ അതൊരു ഒന്നില്ലെങ്കിൽ ഉള്ള ദൈവങ്ങൾ ഇപ്പൊ 10-30,000 അല്ലെങ്കിൽ 30 കോടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ കൂടെ കുറെ കൂടി കൂട്ടാൻ ഉപകരിക്കാന്നുള്ളത് അതൊന്നും ഒന്നെങ്കിൽ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നോക്കാന്നുള്ളത്. അപ്പൊ ഇത് ഇവരും കൂടി ചേർന്നിട്ട് പുതിയ ആൾക്കാരെ ഉണ്ടാക്കുക എന്നുള്ളതിലേക്ക് നമുക്ക് എതിർക്കേണ്ടി. അത് രസം എന്ന് വെച്ചാല് നമ്മള് തട്ടുമ്പുറത്തപ്പന്റെ ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ആ ബോർഡ് ഉണ്ട്, ആ ബോർഡ് നമ്മള് പ്രിന്റ് അടിക്കുന്നത് ഷൂട്ടിന്റെ ഒരു 3 മാസങ്ങൾക്ക് മുമ്പാണ്. 3-4 മാസങ്ങൾക്ക് മുമ്പ് 4 മാസം പ്രിന്റ് അടിച്ചിട്ട് ഫ്ലക്സാണ് നമുക്കതിനെ വർഷങ്ങൾ ഒരു വർഷത്തേലും പഴക്കം ഫീൽ ചെയ്യാം. എന്നിട്ട് നമ്മളത് ഫ്ലക്സ് അടിച്ചിട്ട് അച്ഛനാഥന്റെ വീടിന്റെ സൈഡിൽ വെച്ചിരിക്കാം, വെയിലും മഴയും കൊള്ളാൻ വേണ്ടിട്ട്, കാറ്റും മഞ്ഞൊക്കെ കൊള്ളാൻ വേണ്ടിട്ട് സൈഡിൽ വെച്ചിട്ട്. അപ്പൊ ഇത് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആനന്ദന്റെ വീട്ടിൽ പണിക്ക് വന്നിരുന്ന ഒരാൾക്കാരെ പറമ്പ് കളിക്കുന്നവരൊക്കെ ഒരു കുറച്ച് എന്റെ അമ്മയുടെ അടുത്ത് വന്നിട്ടേ ഇവിടേക്ക് അല്ല ഏരിയനെ പോവുക വെച്ചു ചൊവ്വേ തുള്ളി പറയലുണ്ടല്ലോ അവിടത്തെ ഏത് കഴിക്കാൻ പോവുക. ആളുകളത് വിശ്വസിച്ച് പോകുന്ന ചില സമയങ്ങൾ. പിന്നെ അതിലെഴുതി ആ ഫസ്റ്റിലെ സ്റ്റാർട്ടിങ്ങിലുള്ള സാധനം ഉണ്ട് അത് പറഞ്ഞിട്ടുള്ള അച്ഛനാഥൻ തന്നെയാണ്. ഔണ്ണികളിലുള്ള ആയുള്ളൊക്കെ കള്ളം കളഞ്ഞ് കരിപക്ഷി മാന് കിടന്നുടം വിളിച്ചെന്ന് വിളിച്ച് വെളിയാറ് വെളിയലും പാറവും മൂന്നും തന്നെ എന്നെ നിറച്ചു കിട്ടി നിറവേറ്റി. അതാ അത് നമ്മുടെ ഇവൻ എഴുതിയ സുരസാനെ എഴുതിയ സാധനമാണത്, കിട്ടില്ല സാധനം. പക്ഷെ അത് അത് തരുന്ന മൂവിക്ക് തരുന്നൊരു സംഭവമുണ്ട് നമുക്കത് ആനന്ദനാഥ് ഒറ്റതില് പറയുകയും ചെയ്തു സ്റ്റുഡിയോയില്. ഫോട്ടോ എടുത്ത് വെക്കുന്ന ഒരു സംഗതി ഭയങ്കര സ്ട്രെസ്സായിട്ട് തോന്നി. അതിന്റെ അതെ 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 എന്തെങ്കിലൊക്കെ ചോദിക്കും. റഫറൻസ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത് ഇത് ഇങ്ങനൊരു സ്റ്റോ ഇങ്ങനൊരു സാധനം നമ്മുടെ ഉള്ളിലേക്ക് തോന്നിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളതൊരു
അങ്ങനെ ഒരു സ്റ്റോറി എന്നുള്ള രീതിയിലല്ല, അതൊരു സിനിമ എന്നുള്ള രീതിയിൽ ബൈ ഷോർട്ടായിട്ട് ഇങ്ങനെ മനസ്സിൽ വരുന്നതാണ്. അങ്ങനെ വരുന്ന ചില കഥകളൊന്നും മുഴുവനാവാറില്ല, ചിലതൊക്കെ മുഴുവനാണ്. ഇതങ്ങനെ സമ്പൂർണ്ണമായിട്ട് വന്നതായിരുന്നു. ഈ തട്ടുമ്പുറത്തപ്പൻ എന്നുള്ള പേര് തന്നെ അതോട് ചേർത്തിട്ട് വരുന്നത്. അതിനൊരു കാര്യം ഇപ്പം നമ്മുടെ വീടിനായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഓർമ്മയിൽ എന്ന് വെച്ചാൽ തട്ടിൻ്റെ മീത് ഒരു സംഭവമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണം വിഷു അങ്ങനെയുള്ള ചില ദിവസങ്ങളിലൊക്കെ തട്ടിൻ്റെ മീത് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അവിടെ ചെറിയ പീടൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഭക്ഷണം കൊടുക്കും. അപ്പോൾ അച്ഛൻ അങ്ങനെ കയറില്ല, അമ്മയാണ് ഇതിനൊക്കെ മുൻകൈ എടുക്കുക, കുട്ടിച്ചനൊക്കെയാണ് കയറുകയൊക്കെ ചെയ്യുക. അപ്പം ഇത് നമ്മൾ നമ്മളെ അങ്ങോട്ട് കയറ്റില്ല. അപ്പം തട്ടിൻ്റെ മീത് എന്തോ സംഭവം ഉണ്ടെന്ന് നമുക്ക് കുട്ടിക്കാലം മുതലറിയാം. അപ്പം നമ്മളിലാണെന്ന് വെച്ചാൽ ഈയൊരു രണ്ട് സംഭവം ഒരേ സമയം വർക്ക് ചെയ്ത് വരും. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ, അതായത് അച്ഛൻ എവിടെയും പോവില്ല, അച്ഛൻ അമ്പലങ്ങളിൽ പോവില്ല, വേറെ സംഭവങ്ങളൊന്നുമില്ല. അച്ഛൻ്റെ അടുത്തുള്ള പുസ്തകങ്ങളൊക്കെ വേറെ സ്വഭാവമുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അമ്മ അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്നെ വിളിച്ചു കൊണ്ടുപോകും, ചേച്ചിയും പോകും. അപ്പോൾ അച്ഛൻ ആരോടും പോകരുതെന്നും പറഞ്ഞില്ല, പോകണമെന്നും പറഞ്ഞില്ല. ഇതിങ്ങനെ നടക്കുന്നു, നമുക്ക് രണ്ടും ഒരേ സമയം നമ്മൾ കാണുന്നു. അപ്പം അവസാനം നമ്മൾ ലാസ്റ്റ് അവിടെ നിന്ന് പോകുന്നത് ഒരു 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ്. ഞാൻ ചോദിക്കാൻ തുടങ്ങും, ചോദ്യം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടെ ചെന്നിട്ട് നന്നായിട്ട് ബുദ്ധി വരണം, അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കണം, ഞാൻ പഠിക്കാൻ മാണ്ടനായിരുന്നു. അതായത് ക്ലാസ്സിൽ പോയി അതൊന്നും ശ്രദ്ധിക്കില്ല, ചിത്രം പഠിച്ചിരിക്കുകയോ പുറത്തു നോക്കിയിരിക്കുകയോ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ നന്നായി പഠിക്കാനൊക്കെ പ്രാർത്ഥിച്ചോളാൻ പറയും അമ്മ ഈ അമ്പലത്തിൽ എത്തിക്കാൻ വെച്ചാൽ. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ പോകുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ പറഞ്ഞിട്ടൊരു കാര്യമില്ല അമ്മയോട്, അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതെന്താ അങ്ങനെ ചോദിച്ചു. അവിടെ പൂജിക്കുന്ന ആൾ കുറച്ച് വളഞ്ഞിട്ട് ഇങ്ങനെ നടുവിനൊരു പ്രോബ്ലം ഉണ്ട്, അയാൾ ഇങ്ങനെ വളഞ്ഞിട്ടാണ് നടക്കുന്നത്. നമ്മൾ എത്ര കാലം മുതൽ കാണുന്ന അയാൾ ഇങ്ങനെ വളഞ്ഞിറങ്ങുന്നത്, കണ്ട കാലം പൂജിച്ചിട്ടും അയാളുടെ ആ നടുവ് ശരിയായില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് നടക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. ഇത് ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഈ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചെടുക്കുന്ന കുറേ സാധനങ്ങളും നമ്മുടെ തിരിച്ചറിവുകളും ഒക്കെയാണ്. പിന്നെ പാലക്കാട് ആ സമയം ഈ തട്ടുമ്പുറത്തൊക്കെ പഠിക്കുന്നതിൻ്റെ 2-3 കൊല്ലം മുമ്പ് പാലക്കാട് വിഷ്ണുവിൻ്റെ അവതാരമായിട്ടൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വിഷ്ണുവിൻ്റെ അവതാരത്തെ കാണാൻ വേണ്ടിയിട്ട് വരും, വണ്ടിയൊക്കെ വിളിച്ച് വരും. പക്ഷെ ശനി ഞായർ ചെന്നാലാണ് വിഷ്ണുവിനെ കാണാൻ പറ്റും, ബാക്കിയുള്ളവർക്ക് സ്കൂളിൽ പോകും. അപ്പോ ഈ സംഭവങ്ങള് ഇത് ഗംഭീരമായിട്ടാണ് കൊണ്ടുവരുന്നതായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേനൽ ഒരു പെട്ടെന്ന് ഉണ്ടാവുകയും ഒരു 5-6 മാസം ഉണ്ടാവുകയും അത് കഴിഞ്ഞിട്ട് ഉണ്ടാവാതെ ആവുകയും ചെയ്തു. 5-6 മാസമൊക്കെ ഉണ്ടായിരുന്നു. ആ വേനൽ വന്നപ്പോ വേനല് ഇവരുടെ കിണറ്റില് വെള്ളം മാത്രം വറ്റി, അടുത്തുള്ള വെള്ളമുണ്ട് ആ സാധനത്തിന്. അതിനുശേഷം ആളുകൾ വരവ് കുറഞ്ഞു, അങ്ങനെ പിന്നെ പതുക്കെ പതുക്കെ അത് ഇല്ലാതായി എന്നാണ് കേട്ടത്. അപ്പൊ ആ രീതിയിൽ അതേപോലെ കിണറിന്ന് വെള്ളം മുക്കി കൊടുക്കുന്ന ഒരാള് തിരുവല്ലാണ്ടായിരുന്നു. അത് പിന്നെ അടിയുടി വെട്ടുകൂത്തും വെട്ടിക്കൊലയൊക്കെ ഉണ്ടായിട്ടുള്ള സാധനമാണ്. അത് മുസ്ലിം ആളുകളെ കിണറിന്ന് വെള്ളം കൊടുക്ക, വെള്ളം കിണറ്റില് വെള്ളം കിണറിന് കാവലായിട്ട് 5-8 ആൾക്കാര് രാവും പകലും നിൽക്കുക, വേറെ ആളുകളൊന്നും വെള്ളം മുക്കായിരിക്കുക. ഇയാള് ഈ വരുന്ന ആളുകൾക്ക് ഇയാള് ഊതിയിട്ട് വെള്ളം കൊടുക്കും. ഈ വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പുലർച്ചെ മുതല് തിരുവല്ലാമല റൂട്ടിൽ ഭീകര തിരക്കം, ജാം, ട്രാഫിക് ജാം. എല്ലാ ദിവസവും രാവിലെ 2-3 വലിയ തമിഴൻ ലോറികളിൽ വെള്ളം, അല്ല ക്യാൻസ് ക്യാൻ വരും, മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ക്യാൻ, 2 ലോറി പ്ലാസ്റ്റിക്കിന്റെ ക്യാന് ഓരോ ദിവസവും തിരുവല്ലാമലയ്ക്ക് വന്നിരുന്നു. ആ കൊടുക്കുന്ന ആളേനെ അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാങ്ങുന്നവരെയാണ്. ആ വാങ്ങുന്നു എന്ന് പറയുന്ന നിങ്ങൾ, എന്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ ഈ സിനിമയിലുള്ള മന്ദബുദ്ധിയായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ കഥാപാത്രത്തിനെ മന്ദബുദ്ധിയാക്കി പ്രസന്റ് ചെയ്യുന്നത്. ആ പൊസിഷനിൽ നിന്നിട്ട് നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ ആ സമയം നിങ്ങൾ മന്ദബുദ്ധിയാണ്. എല്ലാ സമയം മന്ദബുദ്ധിയാണ്, എല്ലാ സമയം പുറത്തു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള തോട്ട്. അതായത് ഇപ്പൊ ഒരു മാധവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, അടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എറണാകുളത്ത്, അയാളുടെ അടുത്ത് ഉപദേശം തേടാനും അയാളുടെ പൂജയ്ക്കൊക്കെ ആയിട്ട് അവിടുത്തെ CI ഉൾപ്പെടെയുള്ള വലിയ ആളുകളൊക്കെ ചെന്നിരുന്നു. അപ്പൊ നിങ്ങൾ വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണ്? കുറച്ച് കടലാസ് കഷ്ണങ്ങളാണ്, സർട്ടിഫിക്കറ്റ്. സർട്ടിഫിക്കറ്റ് എന്തിനു പറ്റും? ജോലി
അതിലൂടെ ഉണ്ടാവേണ്ട അറിവ് എന്ന് പറഞ്ഞ സാധനം അത് ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഉണ്ടാവും. അതുണ്ടെങ്കിലാണ് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഉള്ളത് സർട്ടിഫിക്കറ്റുകളാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകളുടെ അടുത്ത് ഈ തരത്തിലുള്ള സ്വഭാവ രീതികളൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളവരെ മന്ദബുദ്ധിയായിട്ട് തന്നെ കാണേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അറിവിലേക്ക് വരണമെങ്കിൽ ആ വെളിച്ചം വേണമെങ്കിൽ നിങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്, ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെയാണ് നമ്മൾ തട്ടും പുറത്തട്ടം മുന്നോട്ട് വയ്ക്കുമ്പോൾ പറയുന്നൊരു കാര്യം. അയാളത്തിന്റെ ഡെവലപ്പ് ചെയ്താണ് ഞാൻ പറഞ്ഞ് ഉണ്ടാക്കിച്ചതാണ്. അയാള് ഒരു മാനറിസങ്ങൾ ഉണ്ടാക്കി അയാള് പ്രസന്റ് ചെയ്യുന്നു. എനിക്ക് വേണ്ടത് ഇന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സൗണ്ട് ഇങ്ങനെയാവണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സ്റ്റോറി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് സാധനം ഇയാള് എപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എപ്പോഴും പ്രാർത്ഥിക്കും. അപ്പം ഇതെ ഇങ്ങനെ ഒരാൾ വരുന്നു, അപ്പം അയാൾക്ക് അത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും, അയാൾ ഇയാളെ കൊണ്ട് കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ നമ്മൾ ഡയലോഗ് വിത്ത് ഡയലോഗ് വെച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ പ്രസന്റ് ചെയ്ത് അച്യുതാനന്ദൻ തന്നെ പ്രസന്റ് ചെയ്ത, അതായത് ആ മാനറിസങ്ങൾ ഡയലോഗ് ഡെലിവറി അതൊക്കെ അയാൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ള, അതിൽ നമ്മൾ പിന്നെ ആ പ്രസന്റ് ചെയ്യുമ്പോൾ നമ്മളത് കയറ്റിയിട്ട് കുറച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത്ര വേണ്ട, അങ്ങനെ പറഞ്ഞിട്ട് നമ്മളത് കൂട്ടിലും കുറച്ചിട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. ആ കീ ഡയലോഗ്സ് ഒക്കെ നമ്മൾ കൊടുക്കും. ഇപ്പൊ അല്ലെങ്കിൽ അച്യുതാനന്ദന്റെ അടുത്ത് മറ്റാള് നോർമലി ചോദിക്കണം എന്നില്ല, നോർമലി വരാവുന്നതല്ലാത്തതൊക്കെ നമ്മൾ കൊടുക്കണം, കൃത്യമായിട്ട് കൊടുക്കണം. ഇപ്പൊ എന്തിനാ ഉണ്ണി എപ്പോഴെപ്പോഴും ഇങ്ങനെ കുളിക്കണത്, അത് നോർമലി അയാളുടെ ഇതിൽ കിട്ടില്ല, ആ സാധനം നമ്മൾ കൊടുക്കണം. അപ്പൊ അതിന്റെ റിപ്ലൈ നമ്മൾ പറഞ്ഞു കൊടുക്കണം, എന്താണ് റിപ്ലൈ പറയേണ്ടത്. ഇങ്ങനെയുള്ള പ്രധാന ഏരിയാസൊക്കെ നമ്മൾ തന്നെ ഡീൽ ചെയ്ത് കൊടുക്കും. അതെല്ലായിടത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രണ്ടില് ഉണ്ണിഷേട്ടൻ ഉണ്ണിഷേട്ടൻ്റെ ഫോൺ വരുന്നു, ഫോൺ അവിടെ റിങ് ചെയ്യുന്നുണ്ട്. ഇത് ആരാണോ ആദ്യം കേൾക്കുന്നത്, നോർമലി രണ്ടാൾ കേൾക്കും ഇത്ര അടുത്ത് നോർമലി. പക്ഷെ ഇവർ പണിയെടുക്കുകയും കിളക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരണ്ടാളുടെ അറ്റൻഷനാണ് അത്, പണി ചെയ്യുന്ന ഒരിടത്തിൽ പ്രായത്തിൻ്റെ ഈ ഒരു വ്യതിയാനം ചെറിയ ഒരു സാധനം, പ്രായം ആ ജനറേഷൻ്റെയും കൂടിയാണ്. അതായത് ഇവൻ കുറച്ചുകൂടി പ്രായം കുറവാണ്, അയാൾ പഴയ ആളാണ്, പഴയ പണിക്കാരനാണ്. അയാളൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അതിലേക്ക് കുറച്ചും കൂടി ശ്രദ്ധ കൂടും. ഈ ന്യൂജൻ ആയിട്ടുള്ള അച്യുതാനന്ദന് ശ്രദ്ധ അത്ര ഉണ്ടായത് കുറച്ച് അതായത് വേണം വേണ്ട എന്നുള്ള മട്ടിലൊക്കെ കുറച്ചൊക്കെ അങ്ങനെ പോകും. ആദ്യം കേൾക്കാൻ സാധ്യത അച്യുതാനന്ദനാണ്, അച്യുതാനന്ദനാണ് അത് കേൾക്കേണ്ടത് നമ്മൾ പറയുന്നത്. അപ്പം അച്യുതാനന്ദൻ പറഞ്ഞു നിങ്ങളെ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഉണ്ണിഷേട്ടൻ ശ്രദ്ധിക്കണം, ശരിയാണ് ഉണ്ണിഷേട്ടൻ തന്നെ മിക്കവാറും മറ്റേ അങ്ങയോ നീ ഞാൻ നിർത്തോക്കോ. അപ്പോൾ ആനന്ദൻ കയറി പോകുന്നു, ഇയാൾ ആ റിപ്ലൈ കിട്ടാൻ വേണ്ടി നിൽക്കുന്നു. ഇത്രയാണ് നമ്മൾ കൊടുത്ത സാധനം. ഇനി ഇത് പ്രസൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ലാഗ്, ഇതിൻ്റെ ഓരോ ഡയലോഗ്സിൻ്റെ ഇടയിലുള്ള ടൈം, ഇത് അവരെടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞിട്ട് ഇത്ര ടൈം വേണമെന്ന് പറഞ്ഞിട്ടല്ല, അത് കഴിഞ്ഞ് അവിടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു ഉണ്ണിഷേട്ടൻ തിരിഞ്ഞു, തിരിഞ്ഞ് നടന്നിട്ട് മൂപ്പര് കിണറിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ വിളിയതിൻ്റെ വിളി ഒരു തൊയിലെന്ന് പറഞ്ഞുണ്ടോ. അത് ഞാൻ പറഞ്ഞ ഡയലോഗല്ല, അയാൾ ആ സിറ്റുവേഷനിൽ നിന്നിട്ട് അയാളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഇത് സിനിമയ്ക്ക് അനുകൂലമാണോ എന്ന് ഡിസൈഡ് ചെയ്യലാണ് അപ്പം എൻ്റെ ഡ്യൂട്ടി. അത് ഓക്കെ തോന്നി കഴിഞ്ഞാൽ ഓക്കെ കട്ട്, അവിടെ കട്ട് ചെയ്യണു, പിന്നെ ആനന്ദൻ്റെ ഷോട്ടിലേക്ക് പോകും. ഇതതിൻ്റെ ഇതിപ്പോൾ ഈ സിനിമയുടെ ഏത് മൂല ആദ്യം മുതൽ ഈ ഡയലോഗ് വിത്ത് ഡയലോഗ് ഇവിടെ നിന്നിട്ട് ഓരോ ഷോർട്ട് വഴി ഇപ്പൊ പറയാൻ പറ്റുന്നത്. അത് വരുമ്പോഴാണെങ്കിൽ പ്ലാനിങ് ആയാലും രണ്ടായാലും തട്ടുമ്പോൾ തപ്പനായാലും പ്രൈം ആയാലും അകത്തോ പുറത്തായാലും രണ്ടു മണിക്കൂർ സിനിമ ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞു. അപ്പൊ അത് നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്, അതിന് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല. നമ്മള് പത്ത് പതിനഞ്ച് അല്ലെ പത്ത് പതിനഞ്ച് പത്തൊമ്പത് കൊല്ലമായി ഇപ്പൊ ഇതിന്റെ പിന്നാലെ സിനിമ മാത്രം ആലോചിച്ച് നടക്കുകയാണ്. അപ്പൊ അത് അങ്ങനെ സ്വയമേവ വന്നതായിരിക്കുന്നു വിചാരിക്കുന്നു എന്നുള്ളതാണ് ലൊക്കേഷനിൽ ചെയ്യാനുള്ളത്. അപ്പൊ അതില് ഒരു ലോങ് ഷോട്ട് ഉണ്ട്, ആ ജീപ്പ് കിടക്കുന്നതിന്റെ ഒരു എക്സ്ട്രീം ലോങ് ഉണ്ട്. അപ്പൊ ആ സാധനം എടുക്കാൻ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ട്രെയിനോ അതുപോലെയുള്ള സാമ്പത്തികമായിട്ട് വേറെ സംഭവങ്ങളൊന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ല.
അപ്പൊ അത് സിനിമയിലുള്ളത് അതൊരു അതായത് സിനിമയല്ല മനസ്സിലുള്ള ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പതുക്കെ മേലേക്ക് വരുന്നതാണ്. ആ അത് നമുക്കവിടെ പ്രാക്ടിക്കലി സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ലൊക്കേഷന് അനുയോജ്യമായ രീതിയിൽ സുരക്ഷിതമായിട്ടുള്ള രണ്ട് മൂന്ന് സ്പേസുകളിൽ ക്യാമറ വെച്ചിട്ട് ആ സാധനം നമ്മൾ ബാക്കിലേക്ക് വന്ന് ആ അപ്പുറത്തുള്ള ഒരു കുന്നു പോലുള്ള സ്ഥലത്ത് ഉയരത്ത് നിന്നുകൊണ്ട് ഒരു ഏറ്റവും വൈഡായിട്ടൊരു ഷോട്ടും പിന്നെ കുറച്ച് പകുതിയിൽ നിന്നൊരു സംഭവം പിന്നെ അടുത്ത് നിന്നൊരു സാധനം അങ്ങനെ മൂന്ന് ഷോട്ടായിട്ട് അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സിനിമയിൽ വരുന്നത്. അപ്പം അതുപോലെ കുറേ വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ അത് പ്രാക്ടിക്കൽ സൈഡ് കൂടി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യുമെന്നുള്ളത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ലിമിറ്റഡ് ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് എനിക്കതിൻ്റെ കണ്ടൻറ്റ് ചോരാതെ ആ ഫീൽ കൊടുക്കാവുന്ന രീതിയിൽ നമ്മളതിനെ ലൊക്കേഷനും ആ സമയത്തെ സാധ്യതയ്ക്കും അനുസരിച്ച് ഒരു റീസെറ്റിങ് ആ സമയങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുവരെയുള്ളത് എൻ്റെ മൈൻഡിലുള്ള പിക്ചറുകളാണ്. ഇപ്പോൾ ആ സിനിമ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക തേരട്ട ജീൻസ് പാൻറ്റിൻ്റെ മീതെ കൂടെ എഴയുന്ന ഷോട്ടിലാണ് ടൈറ്റിൽസ് വരുന്നത്. അങ്ങനെയാണ് ഞാൻ അന്ന് കഥ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ പ്രാക്ടിക്കലി ഞാൻ ലൊക്കേഷനിൽ വരുമ്പോൾ തേരട്ടയുടെ ടൈമിങ് നമ്മുടെ ടൈമിങ്ങും ഒത്തുപോകില്ല. വെയിൽ 10 മണിക്ക് ശേഷമുള്ള വെയിലത്ത് തേരട്ടകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അത് ആ ഇളം വെയിലുകളിലും തണലുകളിലുമാണ് തേരട്ടകൾ ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ എന്നുവെച്ചാൽ ആ ടൈം 10 മണിക്ക് ശേഷമാണ് ഇയാളുടെ പാൻറ്റും ആ സാധനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഷോർട്ട്സൊക്കെ വരേണ്ടത്, ആ ലൊക്കേഷനിലെ ഷോർട്ട്. അപ്പോൾ ഈ ടൈമിൽ തേരട്ട അവിടെ അതിജീവിക്കില്ല. അപ്പം നമ്മൾ തേരട്ടെ സ്പോട്ടിൽ അതിനെ ഉപേക്ഷിക്കുന്നു, ആ ഷോർട്ട്സ് ഉപേക്ഷിക്കുകയും തേരട്ടെ പഴയ പോലെ കുടത്തിലാക്കിയിട്ട് മാറ്റി വെച്ചോളാൻ വേണ്ടി പറയുകയാണ്. അതിനുവേണ്ടി നമ്മൾ തേരട്ടെ ഒരാഴ്ചയായിട്ട് വളർത്തുന്നൊക്കെ ഉണ്ടായത്. പക്ഷേ അന്ന് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് അത് സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അതിനെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെ മാറ്റി വയ്ക്കുന്നു, ആ ഷോർട്ട്സ് നമ്മൾ ഒഴിവാക്കുന്നു. പിന്നീട് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് എഡിറ്റൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും ടൈറ്റിൽസ് എവിടെയെന്നുള്ള കാര്യത്തിൽ കൃത്യത എനിക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം തോന്നലുണ്ടാവണം നമ്മുടെ ജീപ്പാണ് നമ്മുടെ വിഷയം. ജീപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം കൂടിയാണ്. അതായത് പഴയ യന്ത്രഭാഗങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് അത് മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളത്. നമ്മുടെ ഏതൊരു ഭരണ സംവിധാനവും പോലെ തന്നെ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു സിസ്റ്റം ചലിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അതിന് വേറൊരു ഡയമെൻഷൻ സാധ്യമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുന്നു. നമ്മൾ പിന്നീട് ഒരു ദിവസം നമ്മൾ പെരിങ്ങോട് സ്കൂളിൻ്റെ ഞങ്ങളുടെ ലൈബ്രറിയുടെ മുൻപിൽ ഈ ജീപ്പ് കൊണ്ടുവന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് എടുക്കുന്ന ഷോർട്ട്സാണ് പിന്നീട് ടൈറ്റിൽസിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ നമ്മുടെ സങ്കല്പത്തിൽ നിന്നും പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ആ മാറ്റങ്ങൾ ചിലപ്പോൾ സിനിമയെ ബഹുദൂരം മുന്നിലേക്ക് കൊണ്ടുവരാറുണ്ട്, ഇല്ലെങ്കിലും അപകടകരമാവാത്ത രീതിയിൽ അത് അതിൽ ഉൾപ്പെടുത്തും. മാനസികമായിട്ട് നമുക്ക് ചെറിയൊരു കുറച്ച് അതായത് കുറവ് ഫീൽ ചെയ്തിട്ടെന്ന് വെച്ചാൽ സിനിമയ്ക്ക് ദോഷകരമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും അങ്ങനെ നമ്മൾ മനസ്സിൽ കണ്ടതിനേക്കാൾ നന്നായതായിട്ട് തോന്നിയ സിറ്റുവേഷൻസോ സിനിമയോ അങ്ങനെ ഉണ്ടോ പറയാൻ പറ്റുമോ? മനസ്സിൽ കണ്ടതിനേക്കാൾ ഉള്ളത് അതിലെ ഷോർട്സുകളിലെ ഇൻസേർട്ടുകളും ക്രൈം നമ്പർ മാത്രമല്ല ക്രൈം നമ്പറിലാണ് പ്രധാനമായിട്ട്. മറ്റതിലൊക്കെ അതായത് നമ്മൾ വിചാരിച്ച സാധനം തന്നെയാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. ഇപ്പൊ പ്ലാനിങ് അരമണിക്കൂറുള്ള സിനിമയാണെന്ന് വെച്ചാൽ റഷസ് അടക്കം ചേർത്തിട്ട് ഒറ്റ മണിക്കൂറാണ് ഫൂട്ടേജ് ഉള്ളത്. ക്രൈമിന് നമുക്ക് 3 ക്യാമറയുടെ ഫൂട്ടേജ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൽ ബോണസ് അതിൽ കുറെ കിട്ടിയിട്ടുണ്ട്, ഷോർട്സുകളിൽ എന്തിലൊക്കെ എക്സ്പ്രഷൻസ് അങ്ങനെയുള്ള സംഭവങ്ങൾ. അത് ആക്ടേഴ്സ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ലാതെ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില എക്സ്പ്രഷൻസും ഡയലോഗ് ഡെലിവറി ചില സ്റ്റേ അതൊക്കെ അവരായിട്ട് തരുന്നത് ഭീകരമായിട്ട് നമ്മുടെ സിനിമയ്ക്കും അവിടുത്തെ സൈലൻസിനും ഗുണമായിട്ടുണ്ട്. പിന്നെ അതേപോലെ ആ കാറ്റ് അതിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ കാറ്റ് അത്രയും ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് 5.1 സറൗണ്ട് മിക്സ് ചെയ്ത് ആ തിയേറ്റർ മുഴുവൻ കാറ്റടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും കാലം അവിടെ വെയിറ്റ് ചെയ്ത് ഷൂട്ട് മാറ്റി വയ്ക്കുന്നത്. ആദ്യം ഷൂട്ട് വിചാരിച്ചിടത്തുനിന്ന് കാറ്റുകാലം ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അതേപോലെ ഇപ്പോൾ പ്രതാപൻ്റെ അടുത്ത് കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിന് കാരണം ആ സമയം ആ കാലാവസ്ഥ നമുക്ക് അനുകൂലമാകാൻ വേണ്ടിയിട്ടായിരുന്നു. അതേപോലെ അതിൻ്റെ മുൻപ് തട്ടുമ്പുറത്തൊക്കെ 2010 കഴിഞ്ഞ് 2013 നമ്മൾ ക്രൈം നമ്പർ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഈ സിനിമ ഫൈനലാവുന്നത് ഒരു അതിൻ്റെ മുമ്പോ കഥയുള്ളു. കഥയുള്ളത് ഈ ജീപ്പ് അവിടെ നിന്ന് പോകുന്നതോട് കൂടിയിട്ട് കഥ തീർന്നതായിട്ട് എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ ഒരു കഥയുണ്ട്. പക്ഷെ അവിടെ തീർന്നു എന്ന് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാനത് പുറത്ത് പറയാതെ ഇരിക്കുകയായിരുന്നു. പിന്നീട് ഒരു 1.5 കൊല്ലത്തിന് ശേഷമാണ് ആ ജീപ്പ് പോയതിനു ശേഷം അവിടെ പരിസരത്തുള്ള ആ റബ്ബറും കാട് എന്നെ ഭയങ്കരമായിട്ട് ആ
അസ്വസ്ഥപ്പെടുത്തിയത്. അതായത് ജീപ്പ് പോയി, ജീപ്പ് ആളുകൾ പോയി, ജീപ്പ് അവിടെ കിടക്കുന്നു. അപ്പൊ ആ റബ്ബറങ്ങാട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നത് ഒന്നര കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അതിനുശേഷമാണ് നമ്മളത്, അപ്പോഴാണ് അത് ഫിനിഷ് അത് മുഴുവനായി നമുക്ക് തോന്നുകയും എന്നിട്ടാണ് ആൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളെ എല്ലാവരും വിളിച്ചു വരുത്തി, പ്രതാപനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി നമുക്ക് കഥ പറയും. അത്രയാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ഇപ്പം ഇതിന്റെ കണ്ടന്റ്, ഈ കണ്ടന്റ് എവിടെയും പറയാവുന്ന ഒരു സംഗതിയാണ്. പക്ഷെ സുദേവൻ ചെയ്തൊരു സംഗതി എന്താ വെച്ചാൽ, ഏതാണ്ട് ഒരു കൊല്ലത്തോളം വെയിറ്റ് ചെയ്തിട്ട് ആ റബ്ബറിന്റെ ഇല പൊഴിയുന്ന കാലം വരെ, അതായത് സുദേവന്റെ മനസ്സിലൊരു വിഷ്വലുണ്ട്, ഈ സിനിമയ്ക്ക് അനുയോജ്യമായ ഒരു ടൈമുണ്ട്, അപ്പോൾ റബ്ബറിന്റെ ഇല പൊഴിയുന്ന ടൈം വരെ വെയിറ്റ് ചെയ്യുന്നു. മാധ്യമങ്ങളിൽ ഇടപെടിക്കുന്നതിന്റെ ചില കാരണങ്ങൾ, അതിലെ ചില വിവാദപരമായ കാര്യങ്ങളുണ്ടോ? അത് സമൂഹം ചർച്ച ചെയ്യും, അത് മാധ്യമങ്ങളിൽ ഭയങ്കര വാർത്തയാവും. പക്ഷെ സുദേവൻ സിനിമകളിൽ ആ ഒരു ഫാക്ട് വരില്ല. അതായത് സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം ആ സിനിമകളിൽ കൊണ്ടുവരിക, ചെറിയ തരത്തിലുള്ള ഒരു നിരൂപണ സ്വഭാവം ആ സിനിമയിൽ കൊണ്ടുവരിക എന്നുള്ളത് കഴിഞ്ഞ് ഒരു വിവാദാത്മകമായ ഒരു കാര്യങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നില്ല. താങ്കളും ആ വിവാദങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈ ഡോക്ടർ ബിജുവിനെ പോലുള്ളവരെയൊക്കെ മുഖ്യധാരാ സിനിമയിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമകളെയൊക്കെ ചില സമയത്ത് വെല്ലുവിളിക്കാറുണ്ട്. അദ്ദേഹം ചില സൂപ്പർ താരങ്ങളെയൊക്കെ ആ ഒരു തരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വരെ അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷെ സുദേവൻ സിനിമകളും സുദേവനും ഈ സമൂഹത്തിലെ വിവാദങ്ങളിൽ നിന്ന് കുറച്ച് മാറി നിന്ന് തന്റെ വഴിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ആ ഒരു ബോധപൂർവമാണോ അതോ? അതായത് നമുക്ക് പ്രവൃത്തി തന്നെയാണ് പ്രധാനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നമ്മുടെ മീഡിയം എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ചിത്രം വരയോ കഥയോ കവിതയോ സിനിമയോ എന്താണ് വെച്ചാലും നിങ്ങളതിൽ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. രണ്ട് കാര്യത്തിൽ രണ്ട് രീതിയിൽ നിങ്ങളതിനെ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും. ഒന്ന്, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിന്നിട്ട് നിങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ എനിക്ക് പറയാം, നിങ്ങൾക്കെതിരെ നിന്നുകൊണ്ട്. അപ്പോൾ നിങ്ങളെ പ്രകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വാക്കുകൊണ്ട് നിങ്ങൾ ആ നിങ്ങളുടെ നിലവിലുള്ള നോർമൽ അവസ്ഥയിൽ നിന്ന് ടെമ്പർ കൂടി ചിലപ്പോൾ എന്നെ തല്ലി തരും. ഒറ്റ വാക്കൊക്കെ മതി, ചിലപ്പോൾ ഒരു വാചകം, ചിലപ്പോൾ ഒരു നോട്ടം. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ നോർമൽ അവസ്ഥേനെ എനിക്ക് താളം തെറ്റിക്കാൻ പറ്റും. രണ്ട്, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തോളത്ത് കൈയിട്ടിട്ട് ഇങ്ങനെ കൂടി ഞാൻ കാണുന്നുണ്ട് എന്ന് എനിക്ക് പറയാം. ഇത് രണ്ടും രണ്ട് രീതിയാണ്. ഞാൻ ഈ രണ്ടാമത്തെ രീതിയോടാണ് ഞാൻ കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്നത്. ഞാൻ നിങ്ങളെ പ്രകോപിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളിൽ ഒരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് നാം ചേർന്ന് നിന്ന് പറയുന്നു എന്നാണ് ഞാൻ വിചാരിക്കുക. അപ്പോൾ ആ സിനിമയും നിങ്ങളോടൊപ്പം ചേർന്ന് പ്ലാനിങ് കാണുമ്പോൾ നിങ്ങൾ പ്ലാനിങ്ങിനോടൊപ്പം നിൽക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ഞാൻ ഈ തരത്തിൽ കൂടി കാര്യങ്ങളെ കാണുന്നുണ്ട്, ഞാൻ ഈ തരത്തിൽ കൂടി കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട് എന്ന് നമ്മൾ ഒപ്പം നിന്ന് പറയുന്നു. അത് നിങ്ങളുടെ ഉള്ളിലുണ്ടാക്കുന്ന ഒരു തിരിച്ചറിവിലാണ് നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. താൽക്കാലിക പ്രകോപനം നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞെന്ന് വരാം. ഉള്ളിൽ നിന്ന് ആ മാറ്റം ഉണ്ടായെന്ന് വരാം. നമുക്ക് വേണ്ടത് ഉള്ളിൽ നിന്നുള്ളൊരു മാറ്റം തന്നെയാണ് ഓരോ ആളുകളിലും ഓരോ വ്യക്തികളിലും. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പ്രകോപനം സൃഷ്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ നിങ്ങളിലൊരു മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്, ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ തിരിച്ചറിവുകളും നമ്മുടെ ധാരണകളും നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സിനിമയെ കാണുന്നത്, ഇഷ്യൂസിനെ കാണുന്നത്. ഇഷ്യൂസ് താൽക്കാലികമായിട്ട് നമുക്ക് കുറേ ബഹളമൊക്കെ ഉണ്ടാക്കും, പക്ഷേ ആത്യന്തികമായിട്ട് വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കുന്ന ഒരു ജനതയായിട്ടോ ആളുകളായിട്ടോ ഇങ്ങനെ നിലനിൽക്കുക എന്നല്ലാതെ ബഹളം ഉണ്ടാക്കുന്ന ആളുകളിൽ ഉണ്ടാവേണ്ട ആ മാറ്റം അവരിൽ സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഈ ഇടക്കാലത്ത് ഒരു സംഭവത്തിന് ഫാസിസം അല്ലെങ്കിൽ അതുപോലെയുള്ള ഫാസിസം പീപ്പിൾ വേറൊരു വാചകം കൂടി, അങ്ങനെ ഒരു ജാഥയ്ക്ക് തൃശ്ശൂർ പങ്കെടുക്കാൻ ഞാൻ പോകും. ഞാനും പ്രിയേട്ടനും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എല്ലാവരും നടക്കുന്നു, റൗണ്ടിൽ കൂടെയാണ് നടക്കുന്നത്. കൂടെ പയ്യന്മാർ, കുറച്ച് പയ്യന്മാരുണ്ട്. പയ്യന്മാർ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പയ്യന്മാർ, നമ്മളെക്കാൾ കുറച്ചും കൂടി വയസ്സ് കുറഞ്ഞു. അപ്പോൾ ഞാൻ നടക്കുന്നു, ബാക്കിൽ വാഹനങ്ങൾ വരുന്നു, വാഹനങ്ങൾ റൗണ്ടിലാണ് വാഹനങ്ങൾ വരുന്നത്.
അപ്പൊ നമ്മൾ ഈ ഫാസിസത്തിനും മറ്റുമെതിരെ അതിനെ എന്താണ് നമ്മള് ജനപക്ഷത്വം അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ സമത്വത്തിന്റെ ഇതിന്റെ ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സമരം വിളിക്ക അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കാതെ നടത്തം ആയിട്ട് പ്ലക്കാർഡൊക്കെ പിടിച്ച് പോകുന്ന ഒരാൾ. ബാക്കിൽ വരുന്നൊരു വണ്ടി രണ്ട് ഹോൺ അടിച്ചപ്പോ ഈ പയ്യൻ ഒരു ചവിട്ടാണ് വണ്ടിയിൽ അവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട് ചൂടായി. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളിൽ എന്ത് ആ പ്രവൃത്തി അതായത് ആ സമരത്തിൽ ഇറങ്ങാൻ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? നിങ്ങൾ ഇതിനെതിരെ ഫാസിസത്തിനെതിരെയോ മറ്റു സംഭവങ്ങൾക്കെതിരെ പറയുമ്പോൾ നിങ്ങളിൽ ആ എലമെന്റ് എത്രത്തോളം ഉണ്ട് എന്നത് നിങ്ങൾ ഉള്ളിലേക്ക് നോക്കേണ്ടതുണ്ട്. അപ്പൊ ഈ തരത്തില് നമ്മള് ആ കലാരംഗത്തായാലും മറ്റേത് രംഗത്തായാലും പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉള്ളിൽ ആ ഫയർ ഏത് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. ഞാൻ അന്വേഷിക്കും. അപ്പൊ ഞാനിത് ഞാനൊരു സിനിമ പ്രസന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ ഈ കടുംപിടുത്തം പിടിച്ച് നിൽക്കുന്ന ഒരാളാണ്. നമ്മളൊരു സാധനം വിചാരിച്ച് ഞാൻ എന്തായാലും ചെയ്യും. പക്ഷെ വെയിറ്റ് ചെയ്യും. നമ്മൾ 2000 മുതൽ 2019 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ 4 ഷോർട്ട് ഫിലിംസും 2 ഫീച്ചർ ഫിലിമുമാണ് ചെയ്തിട്ടുള്ളത്. 19 കൊല്ലമാണ്. ഇതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ സംഭവങ്ങളോ ഒന്നുമില്ല. അതിന് അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ വരുന്നത്. അപ്പൊ നമുക്കൊരു വിഷനുണ്ട്. നമുക്ക് എന്താണ് പറയേണ്ടത്, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്തിനു വേണ്ടി നിൽക്കണം എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിത് കൃത്യമായിട്ട് വേറെ വേറെ മനസ്സിലാവുന്നത്. ഒരാൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരാളുടെ സിനിമയാണെങ്കിലും അയാളുടെ കഥയാണെങ്കിലും അയാൾ തന്നെയാണെങ്കിലും അപ്പോൾ അവർ എടുക്കുന്ന സിനിമയിലോ അവരുടെ പറച്ചിലോ വരാത്ത സാധനങ്ങൾ അവരുടെ കയ്യിലുണ്ടാവും. അത് എത്ര കാലം പോകും എന്നുള്ളത് അത് പിന്നീടുള്ള വർഷങ്ങൾ അത് തെളിയിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാം അങ്ങനെ വളരെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള അങ്ങനെ ഉറപ്പോ അല്ലെങ്കിൽ വിശ്വാസമോ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നമുക്കതിനു വേണ്ടി ശ്രമിക്കാമെന്നത് ശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ഇത് ഇത്രയേ ഉള്ളൂ. നമ്മളത് എനിക്ക് നമുക്ക് നിരീക്ഷണങ്ങളാണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാലും നമ്മൾ ആരുടെയും അടിമയല്ല എന്നുള്ള അതൊരു ആശയത്തിൻ്റെയും അടിമയല്ല, ആളുകളുടെയും അടിമയല്ല, സാമ്പത്തികമായിട്ടുള്ള സംഭവങ്ങളുടെയും അടിമയല്ല. ഇത് പണ്ട് ഫ്യൂഡൽ കാലഘട്ടം നിലനിന്ന കാലത്ത് ജന്മി കുടിയാൻ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടന്ന കാലത്ത് ഈ ആർട്ട് ഫോമുകളൊക്കെ നിലനിന്നിരുന്നത് അവിടെ പോയി എന്തെങ്കിലും കഥ പറഞ്ഞു കഴിഞ്ഞാലോ കഥകളി കാണിച്ചാലോ ചെണ്ട കുട്ടിയാലോ അവർ തരുന്ന പൈസയോ അവർ തരുന്ന അന്നമോ ആണ് ഈ കലാകാരന്മാരെയൊക്കെ പിടിച്ചു നിർത്തിയത്. അതുകൊണ്ട് അന്ന് അമ്പലങ്ങളും മറിച്ചും സ്ഥലങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടൊക്കെയാണ് കലകളുണ്ടായിരുന്നത് ഉണ്ടാകും ആ കാലത്ത്. അങ്ങനത്തെ ആ കലകൾ ഫ്യൂഡലിസത്തിനെ കുറിച്ചിട്ടോ അവരുടെ ജന്മിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടോ ഉള്ള പരാമർശങ്ങളൊന്നും ആ അവരെ എതിർത്തുകൊണ്ടുള്ളൊരു സാധനം ആ കൃതികളിൽ കാണില്ല. ആ കൃതികളിൽ അതില്ല എന്ന് വിചാരിച്ച് ആ സമൂഹം അങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരെ എതിർത്തും കൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. സോ അവരെ പ്രീണിപ്പിച്ചും കൊണ്ടാണ് നമുക്ക് അവരെ അവിടെ നിൽക്കാൻ പറ്റില്ല. ഇനി ഇത് പ്രസന്റ് ഈ കാലത്തിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇത് ഈ കാലത്തും വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ആർട്ട് ഹൗസ് സിനിമ ഉൾപ്പെടെയുള്ള ബൊമ്പൻ ചില സിനിമകൾ പിടിക്കുന്നത് റിലയൻസ് ആണ്. റിലയൻസ് ആണ് മാമി ഫെസ്റ്റിവൽ നടത്തുന്നത്. റിലയൻസ് ആണ് ബോംബെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തുന്നത്. റിലയൻസിനെതിരെ കോർപ്പറേറ്റുകൾക്കെതിരെ പറയുന്ന ഒരു പ്രോഡക്റ്റ് അവിടെ ഉള്ളിൽ പെടുമെന്ന് എന്താണ് ഉറപ്പ്? നമ്മൾ അവർക്കെതിരെ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ വിട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞതിനെങ്കിൽ അതില് വേറെ കുറെ രാഷ്ട്രീയമുണ്ട്, വേറെ കുറെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ അവരെടുക്കുന്ന പൈസ വാങ്ങിച്ച് പിന്നെ അവരെ കയറി പറയാൻ പറ്റില്ല. പിന്നെ ഉള്ളത് വാങ്ങിക്കാതിരിക്കുകയാണ്. വാങ്ങിക്കാതിരുന്നതിന് വെച്ചെങ്കിൽ ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്യണം. അപ്പോൾ അതിൽ പോരായ്മകൾ ഉണ്ടാവും, ഫണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് ഈ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ തരം സിനിമകളോടാണ് നമ്മളിവിടുന്ന് കവണക്കല്ല് വെച്ച് നേരിടേണ്ടതാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ഉറപ്പ് പോലെ ഇല്ല. നിങ്ങൾക്ക് അതിനുള്ള അത് നമുക്ക് മറികടക്കണമെങ്കിൽ നമ്മൾ അത് അവിടെ പണം ഇൻവെസ്റ്റ് ചെയ്ത് നടക്കുമ്പോൾ നമ്മൾ ബുദ്ധി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും,
നമ്മളതിനെ മറികടക്കാൻ എല്ലാ വഴികളും കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. അത് നിങ്ങളാലോചിക്കാം, ഓരോ ക്രിയേറ്റർ ആലോചിക്കണം, നിങ്ങൾ എന്തിനു വേണ്ടി സിനിമ എടുക്കണം, ആർക്ക് വേണ്ടി സിനിമ എടുക്കണം എന്നുള്ളത്. ഞാൻ രണ്ട് ചോദ്യം വളരെ പ്രധാനം, എന്തിനു വേണ്ടി സിനിമ എടുക്കണം, ആർക്ക് വേണ്ടി സിനിമ എടുക്കണം. സിനിമ വെറുതെ ക്യാമറ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും പഠിപ്പ് പതിഞ്ഞോളൂ. 2 മണിക്കൂർ ആയി കഴിഞ്ഞാൽ 2 മണിക്കൂർ ഷൂട്ട് ചെയ്യാൻ വലിയ പണി ഒറ്റ സൗണ്ട് എഡിറ്റും ചെയ്യാം. അതിന് മുമ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പിടിച്ചോളൂ. അപ്പോൾ അത് നമ്മുടെ ഉറപ്പുകളാണ്, നമ്മുടെ നിലപാടാണ്, നമ്മുടെ വിഷനാണ്. വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിൻ്റെ ആവാനുള്ള വഴികളല്ല. സെറ്റിൻ്റാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിങ്ങൾക്ക് പഠിക്കാം, പഠിക്കാതെ ഇരുന്നാലും സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ളതാണ് ഇന്നത്തെ ന്യൂസ് വരെ പറയുന്നത്. കാശ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ കിട്ടും, അത് വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടും, ജോലി കിട്ടി കഴിഞ്ഞാൽ ശമ്പളം കിട്ടും, അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് വയ്ക്കാം, കാർ വയ്ക്കാം, ജീവിച്ച് മരിച്ചു പോകാം. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ അവനവനോട് ചോദിക്കുക. നമ്മൾ എന്തിന്, എന്തുകൊണ്ട്, ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അതിനനുസരിച്ച് സിനിമ സിനിമയാണെന്നില്ല, അത് ചിത്രം വരെയാണെങ്കിലും ശരി, കഥയാണെങ്കിലും കവിതയാണെങ്കിലും, നിങ്ങളുടെ ഉള്ളിലെ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്ക് അനുസരിച്ചുള്ള സിനിമകളോ കഥകളോ കവിതകളോ ആയിരിക്കും നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മറ്റത് കുറച്ചും കൂടി സിമ്പിൾ വേ ആണ്. എല്ലാവരും ചൂസ് ചെയ്യുകയും ഭൂരിഭാഗം 90% ആളുകൾ പോകുന്ന വഴിയാണ്. നമ്മളൊരു കഥ സെലക്ട് ചെയ്യുന്നു, അത് എൻ്റെ കഥ തന്നെ കാണുന്നില്ല, ആരുടെയെങ്കിലും രസമുള്ളൊരു കഥ എടുക്കുന്നു, അത് തിരക്ക് തേക്കുന്നു, അതൊരു 10-50 പ്രൊഡ്യൂസർമാരെ പിന്നാലെ നടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരെങ്കിലുമൊക്കെ സമ്മതിക്കും, അവരെന്തെങ്കിലും കോംപ്രമൈസും പറയും, നമ്മൾ അതിനനുസരിച്ച് കോംപ്രമൈസ് ചെയ്യും, ഏതെങ്കിലും താരങ്ങളും വരും, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ സിനിമ തിയേറ്ററിൽ വരും. അങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. സിനിമ മലയാളത്തിൽ സിനിമ തുടങ്ങിയ കാലം മുതൽ ഈ സമീപകാലം വരെ ഇപ്പോഴും ഒരുപാട് സിനിമകളിൽ നായകന്മാർ സ്നേഹപൂർവവും എന്താ പറയുക സമത്വ സുന്ദരമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ ആയിട്ടുള്ള ഗംഭീര നായകന്മാരെയൊക്കെയാണ് നായികമാരെയും കഥാപാത്രങ്ങളെയൊക്കെ സിനിമ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാണുന്നതിൻ്റെ തൊട്ട് പുറകിൽ നടക്കുന്നത് സെറ്റിൽ 4 തരം ഭക്ഷണവും 4 തരം പെരുമാറ്റങ്ങളും. നായകൻ വരുമ്പോൾ എണീറ്റ് നിന്നിട്ടില്ലെങ്കിൽ അപ്പം പിടിച്ച് പുറത്താക്കും. സെറ്റിലെ യൂണിറ്റ് ബോയ്സ് അവിടെ കാലുമാലിട്ട് ചിരുന്ന് കഴിഞ്ഞാൽ അവൻ തെറി വെക്കും, അവൻ പുറത്താണ്. അസിസ്റ്റൻ്റ് ഡയറക്ടറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങിപ്പോൾ എന്ന് പറയുന്നിടക്കുന്നു തുടങ്ങിയതാണ്. ഇപ്പോൾ കുറച്ചും കൂടി ഭേദമാണ്. അങ്ങനെ സിനിമയുടെ പിന്നാമ്പുറത്ത് ഇല്ലാത്ത സമത്വവും സാഹോദര്യവുമാണ് നിങ്ങൾക്ക് മുന്നിൽ സിനിമ വിളമ്പിയിരുന്നത് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ നിങ്ങളുടെ വർക്ക് സ്പേസിൽ എത്രത്തോളം ഈ ജനാധിപത്യം കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി വളരെ പ്രധാനമാണ്. സിനിമ എത്ര പൊളിറ്റിക്കലാണ് എന്നതിലുപരി സിനിമ എടുക്കുന്നത് തന്നെയാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഗതാഗതാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമ എടുക്കുന്നു എങ്ങനെ സിനിമ എടുക്കുന്നു എന്ന് തന്നെയാണ് പൊളിറ്റിക്സ്. അത് വേറെ വലിയ ഇതാണ്. നമ്മൾ സിനിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, നിങ്ങളൊന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാട് കയറിക്കോണം. അതെനിക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്തം ഒരു കോൺസെപ്റ്റും എങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാനാവില്ല, കാരണം അത് വരുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് അറിയുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ തന്നെയാണ് അതെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ വളരെ ബ്ലാങ്കായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ഉള്ള കയ്യിലുള്ള സബ്ജക്റ്റുകളൊന്നും നിലവിൽ ആ ലോ ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്തെടുക്കാവുന്ന സബ്ജക്റ്റുകളല്ല ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഈ അകത്തെ പുറത്തതിന് ശേഷം ഞാൻ ഒന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ 2 കൊല്ലമാണ് അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് വരുന്നതാണ്. അതെങ്ങനെ, അത് നേരത്തെ പറഞ്ഞ പോലെ ചില മൊമെൻറ്റിൽ ഞാനില്ലാത്ത സമയത്ത് വരുന്നതാണത്. അപ്പോൾ അത് വരട്ടെ, അതുവരെ കാത്തിരിക്കാന്നുള്ളത്. എങ്ങനെ വരുന്നു എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇൻസിഡൻസ് ആയിരിക്കാം, പത്രവാർത്ത ആയിരിക്കാം, മറ്റ് സംഭവങ്ങൾ, ഒട്ടനവധി സംഭവങ്ങൾ നാട്ടിലും പുറത്തുമായിട്ട് നടന്നിട്ടുള്ളതിൻ്റെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. ഇപ്പോൾ നാട്ടിൽ പെരിങ്ങോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നാഗലശ്ശേരി പഞ്ചായത്ത് നാഗലശ്ശേരി 11th ward. ഈ വാർഡിൽ
ഒമ്പതാം വാർഡ്, ഒമ്പതാം വാർഡില് ഒരു തൊഴിലുറപ്പ് പദ്ധതിക്കാര് റോഡിന്റെ സൈഡിലെ കാട് പിടിച്ചതൊക്കെ വെട്ടി വൃത്തിയാക്കുമ്പോൾ നാലോ അഞ്ചോ വടിവാളുകൾ കണ്ടു. പോലീസ് വരുന്നു, ഈ അഞ്ച് വടിവാളുകൾ പോലീസുകാർ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അതിന് പിന്നീട് ആ കേസ് എവിടേക്കും പോകുന്നില്ല. ആരാ കൊണ്ടുവന്ന അറിയില്ല, എന്തിനു കൊണ്ടുവന്ന അറിയില്ല, ഒന്നും അറിയില്ല. സാധനം അങ്ങനെ പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ ഇത് നാട്ടുമ്പുറത്തെ ഒരു ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലത്തെ അവസ്ഥയാണ് ഈ അഞ്ച് വടിവാളുകൾ അവിടെ കാണപ്പെടുന്നു എന്നുള്ളത്. അതായത് 2009-10 കാലഘട്ടത്തിലാണ് ഈ സാധനം ഉണ്ടാവുന്നത്. അപ്പൊ ഈ സംഭവം നമ്മൾ ഷൂട്ട് ചെയ്യാൻ, ഈ സബ്ജക്ട് വന്നതിന് ശേഷം അത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തു തിരുവനന്തപുരം. 2009-2010 കാലയളവിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആയുധം ഉപയോഗിച്ചുള്ള കേസുകളുടെ എണ്ണം എത്ര എണ്ണം തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് അതിന്റെ റിപ്പോർട്ട് എനിക്ക് വരുന്നത് തിരുവനന്തപുരം ജില്ലയുടെ മാത്രം. അതായത് ഒരു ജില്ല, തിരുവനന്തപുരം ജില്ലയുടെ മാത്രമാണ് ഇവിടെ ഉള്ളൂ, നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ അതാത് ജില്ലകളിൽ അപ്ലൈ അപേക്ഷ കൊടുക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അന്ന് 2010 ഇയറിൽ മാത്രം തിരുവനന്തപുരം ജില്ലയിൽ 370 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിലെ 30 എണ്ണം കേസുകൾ തെളിയുകയും ബാക്കി 300 എണ്ണം തെളിയപ്പെടാതെ പോവുകയും അൺഡിറ്റക്റ്റഡ് എന്ന് എഴുതി വെച്ചിരിക്കുക. ഒരു കൊല്ലത്തിൽ ഒരു ജില്ലയിൽ 300 ആയുധം ഉപയോഗിച്ച കേസുകൾ തെളിയപ്പെടാതെ കിടക്കുന്നു ഒരൊറ്റ കൊല്ലത്തിൽ. അപ്പൊ കേരളത്തിലെ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലെയും ഒരു 4-5 കേസുകൾ എടുത്തു കഴിഞ്ഞാൽ അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള എത്രയധികം കേസുകൾ ഉണ്ടാവും എന്ന് ഒരു വശവും, അത്രയധികം ആയുധം നിങ്ങളിവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രാഷ്ട്രീയമായിരിക്കാം, ജാതീയമായിരിക്കാം. ഇന്ന് ഈ ആ ലാസ്റ്റ് ഷോട്ട് ജീപ്പ് അവിടെ നിൽക്കുന്നതാണെങ്കിൽ അതിന് ആ പേടിപ്പെടുത്തുന്ന സംഭവം വരുന്ന ഒരു ആയുധപ്പുരയാണ് അവിടെ അവശേഷിക്കുന്നത്. ഒരു പഞ്ചായത്തിന് ആർക്ക് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാവുന്ന ഒരു ആയുധപ്പുര അവിടെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ആ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ഭീതിയുണ്ട്. ആ ഭീതിയാണ് നമ്മൾ സിനിമയിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ വഴികളിലൂടെ ഇതിലൂടെയൊക്കെ ഈ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങളുടെ ഒരു നിശബ്ദ സഞ്ചാരമുണ്ട്. നമ്മളത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ ക്രൈം സി ആർ നമ്പർ 89 എന്നാണ് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്. ആ പേര് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആ ജീപ്പ് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അത് അവിടെ എങ്ങനെയാണ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് ടൈറ്റിൽ എഴുതി പോകും. സി ആർ നമ്പർ 89 അണ്ടർ സെക്ഷൻ 324-327 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ 24(1)(a)(b) 1956 ആക്ട് പ്രകാരം ആ ഫുൾ പേരാണ് നമ്മൾ സെൻസർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ളത്. ഒരു പക്ഷേ മലയാളത്തിലെ ഏറ്റവും നീളം കൂടിയ പേര് നമ്മുടെ ഈ സിനിമയുടെ പറയുന്നത് സി ആർ നമ്പർ 89 ആണെങ്കിലും സെൻസർ സർട്ടിഫിക്കറ്റ് ഈ ഫുൾ ആദ്യത്തെ വകുപ്പുകളടക്കം ചേർത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്റ്റേഷനിൽ അത് ഇന്ന കൊല്ലത്തിൽ ഇന്ന മാസത്തിൽ ഇത്രാമത്തെ നമ്പർ കേസ്, 89 നമ്പർ കേസ് എന്നാണ് വരിക. അപ്പൊ നമ്മൾ സ്റ്റേഷനിലൊരു റൈറ്റർ നമ്മുടെ ഒരു സുഹൃത്താണ്, അവൻ്റെ അടുത്ത് ഞാൻ കഥ പറഞ്ഞു കൊടുത്തിട്ട് ഇതിലെ ക്രൈംസ് പറയാനാണ് പറഞ്ഞത്. ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ നേരെ നടന്നു വരുമ്പോൾ നേരെ മുന്നിൽ കയറി തടഞ്ഞു കഴിഞ്ഞാൽ ക്രൈമാണ്. അവിടെ മുതൽ ക്രൈം തുടങ്ങും. ഒരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത്. ഒരാളെ നിങ്ങൾ കണ്ണു തുറച്ച് നോക്കിക്കഴിഞ്ഞിട്ടെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതിനൊക്കെ ഓരോ സെക്ഷൻസും, ഒരു ആയുധം കൈ പിടിച്ച് തിരിച്ചു കഴിഞ്ഞിട്ടെങ്കിൽ ആ വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ അതായത് ചെയ്തതിന് കേസാണ്, വകുപ്പാണ്. അല്ലെങ്കിൽ ആ മുറിവാകുന്ന തരത്തിൽ നിങ്ങൾ അടിക്കുകയോ ആയുധം ഉപയോഗിച്ചോ ചെയ്തു കഴിഞ്ഞാൽ അത് വകുപ്പിൻ്റെ വകുപ്പ് പ്രകാരം തെറ്റാണ്. ആ വകുപ്പുകളൊക്കെ ചേർത്തിട്ടാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അയാളുടെ അടുത്ത് നമ്മൾ ചോദിക്കുന്നു റൈറ്ററോട് ഇന്ന ഈ കഥ പറഞ്ഞു കൊടുത്തിട്ട് ഇതിൽ ഏതൊക്കെ സെക്ഷൻസ് പ്രകാരം എന്തൊക്കെ രീതിയിലാണ് ഇത് സ്റ്റേഷനിൽ രേഖപ്പെടുത്തുക എന്നാണ് അയാൾ എഴുതി തന്നത്. ആ എഴുതി തന്നാണ് നമ്മൾ നേരെ എടുത്തിട്ട് സിനിമയുടെ ടൈറ്റിലായിട്ട് ഉപയോഗിക്കുന്നത്. അൺഡിറ്റക്റ്റഡ് അതിൻ്റെ റിസൾട്ടാണ്. സ്റ്റാർട്ടിംഗ് ടൈമിൽ എഴുതി കാണിക്കുമ്പോൾ വകുപ്പുകൾ മാത്രമേ എഴുതുള്ളൂ. അവസാനം നമ്മൾ എഴുതി കാണിക്കുമ്പോൾ അൺഡിറ്റക്റ്റഡ് ചേരുന്നുണ്ട്. അതതിൻ്റെ വകുപ്പ് പ്രകാരമാണ്, അതായത് തെളിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. ഇത്രയൊക്കെയാണ് അതിൻ്റെ ടൈറ്റിലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാൻ എന്താണ് ഏതാണ് പറഞ്ഞ് തുടങ്ങേണ്ടതെന്നാണ്.
എന്റെ ഒരു പ്രൊഫസർ ഓരോ സിനിമയ്ക്കും ഓരോ തരത്തിലാണ്. കിണറ് കുളിക്കുന്നത്, കിണർ കുളിക്കുന്നത് നമ്മള് 7-8 ദിവസം എടുത്തിട്ടുണ്ട്. എഴുത്തില്ല, നമ്മള് മൈൻഡില് നമ്മുടെ ഈ ഒരു സംഭവം സിനിമ മുഴുവനായിട്ട് വന്നു കഴിഞ്ഞാല് നമ്മൾ ഷൂട്ട് ചെയ്യും. അതാണ് ഐഡിയ. ചിലപ്പോ 2-3 കൊല്ലം ഒക്കെ എടുക്കും. ഇല്ല, അത് നമുക്ക് ഡയലോഗ്, അത് നമ്മള് പറഞ്ഞു കൊടുക്കും. കണ്ടന്റ് പറയും, ഏതാണ്ട് ഒരു റഫ് ഡയലോഗും പറയും. പിന്നെ അത് അവരുടെ ഭാഷയിൽ അവരത് തിരിച്ചു തന്നാൽ മതി. അത് ആ സിറ്റുവേഷനിൽ അവർ സംസാരിച്ച് വരുമ്പോൾ വരുന്ന ടോണിലേക്ക് അതിനെ മാറ്റുക. ചിലപ്പോൾ വാക്ക് കൂടാം കുറയാം. നമ്മൾ കൃത്യമായിട്ടൊരു വാചകം കൊടുക്കില്ല, ഇതാണ് കണ്ടന്റ് എന്ന് പറയും. അത് ആ രീതിയിൽ പറഞ്ഞാൽ മതി എന്ന് പറയും. ചില കീ ഡയലോഗ്സ് മാത്രം നമ്മൾ ഷാർപ്പായിട്ട് അത് മാത്രം പറയും. നമ്മള് ആദ്യം ക്യാമറ കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് വെച്ചാൽ നമ്മൾ അപ്പൊ ഷൂട്ട് ചെയ്യില്ല. രണ്ടു മാസം ഇയാൾക്ക്, ഇതിലുള്ള ആൾക്ക് 2 മാസം ട്രെയിനിങ് ഉണ്ട്. അയാൾ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുമായിരുന്നു. അതിലത്തെ പ്രായമാണ്, സ്വപ്നം കാണുന്ന ആളല്ല മറ്റാണ്. മറ്റാള് ഫസ്റ്റാണ് ക്യാമറ മുമ്പിൽ വരുന്നത്. അപ്പൊ അയാൾക്ക് നമ്മൾ അതിന് മുമ്പേ ഒരു 2 മാസത്തോളം നമ്മൾ അയാളെ തന്നെ ക്യാമറ വെച്ച് അതിലും സംസാരിപ്പിച്ച് അതിന് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ക്യാമറ പേടിയൊക്കെ മാറ്റി അങ്ങനെ പതുക്കെ പതുക്കെ എടുത്തിട്ടാണ് അയാളെ ലൊക്കേഷനിലേക്ക് കൊണ്ടുവരുന്നത്. ലൊക്കേഷനിൽ തന്നെ നമ്മൾ റിഹേഴ്സലുകൾ നടത്തി. പിന്നെയുള്ള ഷൂട്ടിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള ദിവസം 6-7 ദിവസം മാത്രം. പക്ഷെ അതിന് മുമ്പ് പണി നമ്മൾ അതിന് മുമ്പ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ അവരെ കൊണ്ട് തന്നെ സംസാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇപ്പോ പ്ലാനിങ് ഉണ്ടല്ലോ കള്ളന്മാര്. അപ്പോ അത് പ്ലാനിങ് നടക്കാൻ പോകുന്ന, അതായത് കക്കാൻ പോകുന്ന വീടുണ്ട്. ആ വീട് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, അതിന്റെ വീടിന്റെ കുറച്ച് അപ്പുറത്താണ്. അപ്പൊ ആ വീടിന്റെ, ആ വീടും ആ വീടിന്റെ ചുറ്റുപുറം ഉള്ള വീടുകളും ആ വഴികളും, അപ്പൊ അത് പറഞ്ഞു കൊടുക്കുന്ന ആള് അശോകേട്ടനാണ്. അപ്പൊ അശോകേട്ടനോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ വീട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതിന്റെ പ്ലാനാണ് നമ്മളിവിടെ വരയ്ക്കുക. അശോകേട്ടൻ ആദ്യം അവിടെ പോയി അതിനൊക്കെ നടന്നു നോക്കിയിട്ട് വന്നിട്ട് ആ കാര്യം അച്യുതാനന്ദൻ പറഞ്ഞു കൊടുത്താണ്. അപ്പൊ അവിടെ മുന്നിൽ 3 വീടുകളുണ്ട്. ആ 3 വീടിന്റെ ഉള്ളിലത്തെ കഥ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ആ 3 വീടുണ്ടെന്ന് അശോകേട്ടൻ പറയണം. ആ വീടിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം, അത് പറയേണ്ടി വരും. അതായത് ആ വീട്ടിലൊരു തന്ത്രി തന്നെയാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ആ കഥ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. ആ ബാക്കി ലൊക്കേഷൻസ് ഒക്കെ സെയിം ആണ്. പിന്നെ ആ സൈഡിൽ ഈ ഏരിയയിൽ കാടാണ്, ഗോദരക്കാട്. അവിടെ കാടല്ല, അത് നമ്മൾ കൊടുക്കുന്ന സാധനമാണ്. അല്ലെങ്കിൽ ഈ സൈഡിൽ ഇന്നതാണ്, അവിടെ ഒരു ചായക്കടയുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയലാണ്. പക്ഷെ ബാക്കിയെല്ലാം അവിടെ ഉള്ളത് തന്നെ. അത് അയാൾ അവിടെ പോയി കണ്ടു വന്നിട്ട് അത് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അയാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യം ഏത് പറയണം, രണ്ടാമത് ഏത് പറയണം, അങ്ങനെയില്ല. ഏത് വേണച്ചാലും ആദ്യം പറയാം. അങ്ങനെ നമ്മൾ അവരെ ഇരുത്തിയിട്ട്, രണ്ടാളെ ഇരുത്തിയിട്ട്, അതും ഇതേപോലെ ആ ലൊക്കേഷനിൽ തന്നെ ആ ടേബിളിൻ്റെ മേല് തന്നെ ഇരുത്തി എല്ലാ ദിവസവും വൈകുന്നേരം, അവരെ പണിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6 മണി മുതൽ 8 മണി വരെ എല്ലാ ദിവസവും വരെ കൊണ്ട് ഇരുത്തി പറയിപ്പിക്കും. അങ്ങനെ അവർ ഏതാണ്ട് ചാല ആയി കഴിഞ്ഞു തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്ത് നോക്കാം. അത് സിനിമയുടെ, സിനിമ ഷൂട്ട് ചെയ്യുന്ന വഴികൾ ഏതൊക്കെയാണെന്നല്ല നമ്മൾ അന്വേഷിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന സിനിമകൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് തരുന്നതാണ്. റിസൾട്ട് കിട്ടിയാൽ മതി. ഒക്കെ തുടങ്ങുന്നത് ഒറ്റ കടക്കിൽ നിന്ന് തന്നെയാണ്.
തലച്ചോറിൽ നമ്മൾ രണ്ട് പോർഷനായിട്ട് മാറിയിട്ടുള്ള ഈ മൈൻഡിന്റെ സെറ്റപ്പ് ഉണ്ട്. ഇത് കൊണ്ടുവരുന്നത് ഒരു സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ചെറിയ കുട്ടിയാകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ആകെ ഒറ്റ മൈൻഡാണ് ഉള്ളു. അതായത് സന്തോഷം വന്നു കഴിഞ്ഞാൽ ചിരിക്കും, വേദനിച്ചാലും നിങ്ങൾ കരയും. പിന്നുള്ള അഡീഷണൽ സാധനം മുഴുവൻ ഈ സൊസൈറ്റിയും വീട്ടുകാരെല്ലാവരും കൂടി നിങ്ങൾക്ക് തന്നാണ്. തുണിയെടുക്കാതെ ഉമ്മത്തേക്ക് വരാൻ പാടില്ല, ഉമ്മത്ത് നിന്ന് മൂത്രമൊഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന കുറേ സാധനങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ച് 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 നമ്മുടെ ഒരു സെക്കൻഡ് നമ്മുടെ സൊസൈറ്റി മൈൻഡ് രണ്ടാമത് വരുന്നതാണ്. ആദ്യമുള്ളത് ഈ ജെനുവിൻ സാധനം. ആ കിളി പോയാലാണ് നമുക്ക് പൈസ കൊടുക്കാതെയും അവിടെ നിന്ന് കുറച്ച് മെൻ്റലി കുറച്ചായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ കടയിൽ വന്നിട്ട് പഴയത്ത് നിന്ന് വരും, ചോദിക്കില്ല പറയൂല്ലോ എന്ന് വരും. നമ്മൾ പോകുമ്പോൾ അതിനെന്താ വില എന്ന് ചോദിക്കും. ആ മൈൻഡ് ഉണ്ട്, ഇത് രണ്ടും രണ്ടാണ്. അത് രണ്ടും തുടങ്ങുന്നത് ഒറ്റ സെറ്റപ്പ് എന്ന് തന്നെ തുടങ്ങുന്നത്. അതിനാണ് ആ ഓരോ കടയ്ക്ക് നിന്ന് മുളച്ച് വന്ന രണ്ട് പനയുള്ള സ്ഥലം നോക്കി നമ്മൾ 3 മാസം നടന്നിട്ടുണ്ട്. ഇത് കണ്ടെത്തിയതാണ് ആ സ്ഥലം. സിനിമ നമ്മൾ പറയാൻ പോകുന്ന കാര്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആംബിയൻസ് സൃഷ്ടിക്കാൻ ആ പന ഭീകരമായിട്ട് ആ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ പറയുന്നത് രണ്ടാണ്, രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പേരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, ഒരാളിൽ തന്നെ രണ്ടാളുണ്ട് എന്ന് തുടങ്ങിയിട്ട് ആ രണ്ടിൻ്റെ കുറേ എലമെൻസുകൾ നമ്മൾ അതിൽ ഫിൽ ചെയ്തിട്ടുണ്ട്. അത് ലോട്ടറിയാണ്, അത് നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്, ലൊക്കേഷൻ കിട്ടിയതാണ്. അതായത് ആ സ്ഥലത്ത് നോർമലി ഞങ്ങൾക്കും കുടിക്കാൻ വെള്ളം നമ്മൾ ആ കുടത്തിൽ വെച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് കുടമുണ്ട്, ഒരെണ്ണത്തിലാണ് ഒരെണ്ണാണ് ഫ്രെയിമിൽ വരുന്നത്, ഒരെണ്ണം ഇപ്പുറത്ത് വേറെ ഞങ്ങൾക്ക് കുടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടയ്ക്കാൻ നമ്മൾ പാത്രം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ കൊടുവന്നിയുടെ കൊടുവന്നി എന്ന് പറഞ്ഞൊരു മരമുണ്ട്, അത് ഇവിടെ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പേര് പറയാന്ന് കേട്ടില്ല, അതിൻ്റെ ഇല പൊട്ടിച്ചിട്ടാണ് വെച്ചിട്ടാണ് അത് വയ്ക്കുക. അപ്പോൾ കത്തണ നല്ല വെയിൽ ആ കാരണം ആ ഇല ആദ്യത്തെ ബലം പോയി വാടി വെയിൽ കൊണ്ട് വാടി കുറച്ചാണ്ട് വാടി കഴിഞ്ഞാൽ ഗ്ലാസ് ഓട്ടോമാറ്റിക്കായി കുടിക്കുള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തെ ദിവസം ഇത് രണ്ടും ഒരില പൊട്ടിച്ച് വെച്ചു, ഗ്ലാസ് പോയി കുറച്ച് ഞാൻ വീണ്ടും ഒരു ഇല പൊട്ടിച്ചു, ഗ്ലാസ് വീണു. അങ്ങനെ 2-3 പ്രാവശ്യം ആയപ്പോൾ നമുക്ക് ആ സാധനം അതായിട്ട് കറക്റ്റായിട്ട് കണക്റ്റഡായി. അപ്പോൾ നമ്മളത് ആ പോയിന്റ് നമ്മളത് വയ്ക്കുന്നു. അതായത് അയാൾ ബോധത്തിൽ നിന്ന് അബോധത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സാധനം വെച്ചിട്ട് ആ ഒരു മാറ്റത്തിനെ കാണിക്കുന്നു. അത് നമ്മൾ അവിടെ നിന്ന് കിട്ടിയത് തന്നെയാണ്, അതതിന് മുമ്പ് ഉണ്ടായിരുന്നു. അല്ല, അത് നമ്മൾ ആദ്യം ഒന്ന് ഇതാക്കിയിട്ടുള്ളത് തന്നെയാണ്. അതായത് ആ കുറച്ച് എഴുതിയ നിൽക്കുന്ന തരത്തിൽ നമ്മൾ ആ പേന അങ്ങനെ ആക്കിയിട്ട് തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ പേന എടുത്തു കൊടുക്കുന്നത്, ഇയാളുടെ കയ്യിൽ നിന്ന് എടുത്തു സ്റ്റുഡിയോ പോയിട്ട് നമ്മുടെ രണ്ടാമത് ലഭ്യതാണ്. അത് ഇപ്പൊ കണ്ട 3 വർക്കും നമ്മൾ ഹാൻഡി ക്യാമറയിൽ ചെയ്തതാണ്, ടാപ്പ് ഇട്ടിട്ടുള്ള ഹാൻഡി ക്യാമറ. പഴയ മിനി ഡിവി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതായത് ഇതാണ് സൈലൻസും. പിന്നെ നമ്മളെ സമയത്തിന് പിന്നെ നമ്മുടെ ഒരു ടെൻഷൻ ഒരു ഹൃദയം വിളിക്കുന്ന ഒരു സംഭവം, ഇതൊക്കെ ആ ക്ലോക്കിൻ്റെ സൗണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കും. പിന്നെ അതായത് നമുക്ക് അതിനുള്ളത് പുറത്ത് കിടക്കണം. അപ്പം അതിൻ്റെ ആ ഒരു ടെൻഷനെ കാണിക്കാൻ കുറച്ച് നന്നാവുക ആ സാധനമായിരിക്കും എന്നുള്ളതാണ് നമ്മളത് അതിൽ വെച്ചിട്ടുള്ളത് ക്ലോക്കിൽ. എന്നുള്ള രീതിയിൽ നമ്മളത് കണ്ടു പോകുന്നു. ഇപ്പം ഏതൊരു സിനിമയാണെന്ന് വെച്ചാലും നമ്മൾ സിനിമ തുടങ്ങി അത് അവസാനിക്കുന്നവരെ നമ്മളെ അവിടെ നിൽക്കും, ചിലപ്പോൾ ബോറടിക്കും, ചിലപ്പോൾ ഇഷ്ടപ്പെടാം. അത് നമ്മുടെ ഓരോ ആളുകളുടെയും അതുവരെയുള്ള ശീലങ്ങളും
അനുഭവങ്ങളും ഇഷ്ടങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഒരാളുകൾക്കും ഓരോ സിനിമകളും ഓരോ തരം സിനിമകളും ഇഷ്ടപ്പെടും. അത് പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമ്മൾ ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ നോക്കിക്കാണുമ്പോൾ നമുക്ക് ഈ അതിൻ്റെ ഈ ലെയേഴ്സ് പിടിക്കാൻ പറ്റുക എന്നുള്ളൊരു സാധനം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പോസ്റ്റർ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോട്ടോഷോപ്പ് ചെയ്യുന്ന ഒരാൾക്ക് അത് ഏതാണ്ട് ഇത്ര ലെയറിലായിരിക്കും ആ സാധനം പണിയെടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാവും. ഫോട്ടോഷോപ്പ് അറിയുന്ന ഒരാൾക്ക് ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള ലെയേഴ്സ് പിടിക്കാൻ പറ്റും. അത് അല്ലെങ്കിൽ ആ ഫോണ്ട് വന്നിട്ടുള്ള ഇതാണ്, അല്ലെങ്കിൽ ആ ചിത്രം വന്നിട്ടുള്ള ഈ ചിത്രം, ആ ചെറിയ ഈ കളർ, ആ ഏതാണ്ട് ഇത്ര ഒരു 10-20 ലെയർ അല്ലെങ്കിൽ 30 ലെയർ 50 ലെയറിലൊക്കെ ചിലപ്പോൾ ആ ചിത്രം ആ പോസ്റ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോട്ടോഷോപ്പ് അറിയുന്ന ഒരാൾക്ക് അത് വേഗം മനസ്സിലാവും. അപ്പോൾ അതേപോലെ നമ്മൾ സിനിമ പഠിക്കാൻ നമ്മൾ ഇറങ്ങുമ്പോൾ ഇതിനെ നമുക്ക് വേണ്ട ലെയർ ലെയറായിട്ടുണ്ട് പൊളിക്കാൻ പറ്റുക എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. അത് നിങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഉൾപ്പെടുത്തുക എന്നതാണ്, എത്ര ലെയറിൽ നിങ്ങളതിനെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിനിപ്പോൾ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പ്ലാനിങ് എന്നുള്ള വേർഡ് സൂചിപ്പിക്കുന്നത് മുതൽ തുടങ്ങുന്നു, നമ്മൾ പണി തുടങ്ങും. ആ കണക്കൂട്ടൽ എന്നുള്ള സാധനത്തിൻ്റെ ഇതിൻ്റെ ഇവരിരുന്നിട്ട് പറയുന്ന ഒരു സാധനം, ഒന്ന് രണ്ട് പേരിരുന്ന് ഒരു പദ്ധതി രൂപപ്പെടുത്തുന്നു, അത് അവിടെ പോയിട്ട് അവർ പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യാൻ നോക്കുന്നു, അവരവിടെ തോറ്റു അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ഇതാണ് അതിൻ്റെ ഒരു പ്രാഥമിക ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് പ്ലാൻ ചെയ്യുന്നു, ഒരു പ്ലാനിങ് സെക്ഷനും ഒരു പ്രാക്ടിക്കൽ സെക്ഷനും. പ്ലാനിങ് സെക്ഷനിൽ അവർ പ്ലാനിങ് അവർ വിശദമാക്കുന്നു, പ്രാക്ടിക്കലിൽ അവർ ചെന്നിട്ട് അവിടെ കുടുങ്ങി പോകുന്നു. അവിടെ ഉണ്ടാകുന്ന മൊമെൻ്ററി ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ പെട്ടിട്ട് അവിടെ കുടുങ്ങി പോകും. ഇനി ഇതിൻ്റെ സെക്കൻഡ് ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ കഥ എന്താണ് എന്നുള്ളതാണ്. ആ വീടിൻ്റെ കഥ നമ്മളവിടെ കൊടുത്തിട്ടുള്ളത് അവർ ആ കത്തിലാണ്. ആ കത്തിൽ പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു ആ വീടിനെ ആ വീടിലുള്ള ആളുകളെ കുറിച്ചും ഇതിനെ കുറിച്ചിട്ടും കത്തിൽ പറയുന്ന ഒരു കഥയും പ്ലാനിങ് സമയത്ത് ഇവർ പറയുന്ന ഒരു കഥയും ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യേണ്ടതാണ്. പ്ലാനിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ആ വീടിനെ പുറത്തുള്ള ആളുകൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള പിക്ചറാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കള്ളന്മാർ. അതായത് നമ്മുടെ പുറം കാഴ്ച, ആ വീടിൻ്റെ പുറം കാഴ്ച. പുറം കാഴ്ച എന്താണ്? ഇവർ പറയുന്നു അയാൾ രണ്ട് നിലയുള്ള വീടുണ്ട്, ഒരു കാറുണ്ട്, കുന്നംകുളത്ത് ഒരു കടയുണ്ട്, അത്യാവശ്യം ബ്ലൈഡിന് കൊടുക്കും, കുഴപ്പമില്ലാത്ത സെറ്റപ്പാണ്. ഇതാണ് ആ വീട് പുറത്തേക്ക് കൊടുത്ത പിക്ചർ. ആ പിക്ചറാണ് കള്ളന്മാർക്ക് കിട്ടിയിട്ടുള്ളത്. അവരതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അകത്ത് വരുമ്പോൾ അകത്തെ പിക്ചർ എന്താണ്? അകത്തെ പിക്ചർ ഇയാൾ എഴുതി വെച്ച കത്തിൽ അത്യാവശ്യം നല്ല കടത്തിലാണ്, വീട് ജപ്തിയിലാണ്, കുന്നംകുളത്തെ കടയൊക്കെ എന്നോ കൈവിട്ട് പോയി എന്ന് തുടങ്ങിയിട്ട് അയാളുടെ ഉള്ളിലുള്ള ഒരു പിക്ചർ പറയുന്നത്. അതായത് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന ഒരു പിക്ചറും ഉള്ളിലെ യഥാർത്ഥ അവസ്ഥയും തമ്മിലുള്ള ഒരു സാധനം കൂടി അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇയാൾ 5,000 രൂപ കൊടുക്കാനുണ്ട്, ആ 5,000 രൂപ പപ്പേട്ടൻ എന്തായാലും കൊടുക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 5,000 കൂടി വെച്ചിട്ട് ഈ പോക്ക് ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ എന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ട് ഒരു കത്തും ആണ് ഉള്ളിലത്തെ അവസ്ഥ. കള്ളന്മാർ തിരിച്ചറിയുന്ന ഒരു വീടിൻ്റെ പുറമത്തെ അവസ്ഥയും ഉള്ളിലെ അവസ്ഥയും എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് അഡീഷണൽ പിക്ചറ് കൂടി നമ്മളതിൽ അവിടെ വയ്ക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടിയിട്ട് ആകെ കൂടി ഉണ്ടാക്കുന്ന ആംബിയൻസ് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സ്വസ്ഥതയിൽ ഇരുന്നിട്ട് പ്ലാൻ ചെയ്യുന്നു അടുത്ത 5 വർഷം, അടുത്ത അല്ലെങ്കിൽ ഇപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ഇന്നൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത 5 വർഷം തന്നെ ചെയ്യാം, ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും കൃത്യമായ ശമ്പളം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ 25 ലക്ഷത്തിൻ്റെ ലോൺ എടുത്തിട്ട് വീട് വയ്ക്കും. ഈ എല്ലാ പ്ലാനിങ്ങുകളും ആ സ്വസ്ഥതയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ നിലവിൽ നമുക്ക് പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഇരുന്ന് ഡിസൈൻ ചെയ്യുന്നതാണ്. ഈ പ്ലാനിങ് ആ പ്രാക്ടിക്കലായിട്ട് നിങ്ങളത് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുതൽ ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പപ്പോൾ വരുന്ന ആ മൊമെൻ്ററി ആയിട്ട് നടക്കുന്ന ആ സംഭവങ്ങളെ നിങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഈ പ്ലാനിങ് വിജയിക്കുമോ തോൽക്കുമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രസൻറ്റ് മൊമെൻ്റാണ് എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ അതിനുള്ള അഡീഷണൽ വേറെ കുറേ ലെയേഴ്സുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ സിനിമ കാണുമ്പോഴും നമ്മളിത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലെയേഴ്സ് എത്ര എണ്ണം വരുന്നു എന്നുള്ളതാണ്. അത് ആളുകൾ കണ്ടോളൊന്നുമില്ല, പക്ഷെ നമ്മളതിൽ കോൺഫിഡൻ്റ് ആയിരിക്കുന്നത്. രണ്ടിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആ രണ്ട് മൈൻഡ് എന്ന് പറയുന്ന സാധനം, ആ രണ്ട് എവിടെയൊക്കെയുണ്ട്, രണ്ട് പേരുണ്ട്, ഒരാളിൽ രണ്ടാളുണ്ട്,
പനയിൽ രണ്ടുണ്ട് എന്ന് തുടങ്ങുന്ന ഇനി രണ്ട് കൊടമുണ്ട്. ആ ഈ ഒരൊറ്റ തലച്ചോറ് തന്നെയാണ് ആ രണ്ടിടത്തും വർക്ക് ചെയ്യുന്നത് നിങ്ങൾ ആലോചിക്കണം. ഒന്ന് ഉറങ്ങുന്നതിന് മുമ്പുള്ള മൊമെന്റ്, ഉറക്കത്തിൽ അയാള് കണ്ടിട്ടുള്ള ഒരു ഡ്രീം, അതും ആ തലയിൽ നിന്ന് തന്നെ വന്ന സാധനമാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തത് വരുന്ന ഉറക്കം ഉണർന്ന ശേഷമുള്ള അയാൾ. അപ്പൊ അയാളുടെ ഒരു മാറ്റമുണ്ട്. അയാൾ ആദ്യത്തെ ആളെങ്ങനെയായിരുന്നു, സ്വപ്നത്തിലെ ആളെങ്ങനെയായിരുന്നു, സ്വപ്നം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആളെങ്ങനെയുണ്ട് എന്നുള്ള ഒരു മൂന്ന് വേർഷൻ അവിടെയുണ്ട്. അപ്പൊ അതിലുള്ള അവിടെ ഒരു വീടിന്റെ കുറ്റി അടിച്ചിട്ടിട്ടുണ്ട്, കിണർ പണിയുന്നു. ഇത് രണ്ടും ഇവർക്കുള്ളതല്ല, അത് ആർക്കുള്ളതാണ്? വിദേശത്തുള്ള ആർക്കോ ആണ്. അവർ കരാറും കൊടുത്തിട്ടുള്ള ഒരു വീടിന്റെ പണിയാണ് ഇങ്ങനെ. അങ്ങനെ ഒരുപാട് വീടുകളിലൂടെ കേരളത്തിലുണ്ട്, ആരും താമസിക്കാത്ത, എന്തെങ്കിലും വരുമ്പോൾ താമസിക്കാൻ വേണ്ടി നമ്മൾ കെട്ടിയിട്ട ഒരുപാട് വീടുകളുണ്ട്. അകത്തോ പുറത്തോ എന്നുള്ള സാധനം തുടക്കം മുതൽ അവസാനം വരെയുള്ള വർക്കുകളിലൊക്കെയുള്ള ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ ഈ അകത്തോ പുറത്തോ എന്നുള്ള രീതിയിൽ അകത്തോ പുറത്തോ എന്ന് എന്ത് ചെയ്യും? അല്ല, അത് കൃത്യമായിട്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു ചോദ്യമാണ്. ഒരേ സമയം നമ്മൾ അകത്തുമാണ് പുറത്തുമാണെന്നാണ് എൻ്റെ അതിനുള്ളൊരു ഉത്തരം. അതായത് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് പുറത്ത് നിൽക്കുക എന്നുള്ള ഒരു സ്ഥിരത വന്നു വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ സൊസൈറ്റിയിൽ ഉണ്ടാവും. നിങ്ങളുണ്ടാവുന്നത് നിങ്ങൾ നിങ്ങളുടെ ഒറ്റയ്ക്ക് ശാന്തത എന്നുള്ള രീതിയിൽ ചിലപ്പോൾ കാട്ടിലോ ഹിമാലയത്തിലോ പോയിട്ടുണ്ടാവുന്നത്. ആൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ അകത്ത് തന്നെയാണ്. അത് സൊസൈറ്റിയിലെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇത് മൊമെൻ്ററി ആയിട്ട് നിങ്ങൾ പക്ഷെ പുറത്ത് പോകുന്നുണ്ട്. ആ സമയം തിരിച്ചറിയുക എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതായത് നമുക്ക് തലയിൽ ബൾബ് കത്തി എന്ന് പറയുന്ന സാധനം, നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു രണ്ടു വരി കവിത നിങ്ങൾക്ക് തോന്നുന്നു. അത് നിങ്ങൾ ഒന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, പെട്ടെന്ന് രണ്ടു വരി കവിത തോന്നി. ആ കവിത തോന്ന ആ മൊമെന്റ് നിങ്ങൾ ഇവിടെ ഇല്ലാന്നാണ് ഞാൻ പറയുന്നതിൻ്റെ സാരം. ആ കവിത തോന്ന ആ മൊമെന്റ് നിങ്ങളില്ല, പക്ഷെ ആ മൊമെന്റിൽ നിങ്ങൾക്ക് അതേ നേരം നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ താഴത്തേക്ക് വീഴും. താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ വിപണി വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ തോന്നും ആ രണ്ടുപേരും ഇപ്പൊ എഫ് ബിയിൽ ഇട്ട് കഴിഞ്ഞാൽ കിടലിനെ ലൈക്ക് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ആ രണ്ടുപേരും കൂടെ നാലുപേരോടും കൂട്ടിക്കഴിഞ്ഞാൽ ഉണക്ക ബിൽഗിൽ ഇടാലോ. ആ വിപണി വർക്ക് ചെയ്യുന്നത് നിങ്ങൾ താഴത്തെത്തുമ്പോഴാണ്. ഈ മൈൻഡ് ഈ പുറത്തെത്തുന്ന ആ മൊമെന്റിൽ നിങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. അത് ക്രിയേഷന്റെ എല്ലാ മൊമെന്റ്സിലും ഉള്ള ഒരു സാധനമാണ്. അത് ഈ സാഹിത്യം കാണിച്ചാലും ഇതാണിച്ചാലും സെക്സ് കാണിച്ചാലും ആ മൊമെന്റിൽ നിങ്ങളില്ല. നിങ്ങളില്ലാതാവുക പറഞ്ഞാൽ പുറത്താണ്, എല്ലാറ്റും പുറത്താണ്. പേരില്ല, നാടില്ല, ആടില്ല, ഒന്നുമില്ല. പക്ഷെ അവിടെ എപ്പോഴും നിൽക്കാൻ പറ്റില്ലാന്നുകൊണ്ട് നിങ്ങൾ താഴ്ത്തിക്കും. താഴ്ത്തേക്ക് വീണ് വിപണി എന്നുള്ള സാധനം വർക്ക് ചെയ്യും. നിങ്ങൾ അതിൻ്റെ എഫക്റ്റുകളും ലാഭങ്ങളെക്കുറിച്ചും ചിന്തിക്കും. നിങ്ങൾ അതിനെക്കുറിച്ച് പബ്ലിഷ് ചെയ്യാനും മറിച്ചൊക്കെ മെനക്കെടും. അതുകൊണ്ട് ആ ചോദ്യം ഞാൻ ഇങ്ങനെയാണ്, ചില സമയങ്ങളിൽ നമ്മൾ പുറത്തും ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ഭൂരിഭാഗം സമയങ്ങളിൽ നമ്മൾ അകത്തുമാണെന്നാണ്.